लड़ू है
Thank you.
ഞങ്ങള് നെഗറ്റീവ് ആയല്ലേ? ഇല്ല, എനിക്ക് തോന്നി വിളിച്ച് വിളിച്ച് പറഞ്ഞു ലക്ഷ്മിക്കാ പോ. എന്നിട്ട് അധികം ഇത് ചെയ്തോണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇനിയും ചെയ്യണം.
Thank you.
Yourself, shall we start? Shall we start? Sir, namukku aarambikkam. Very good morning to all present here on this virtual discussion on the National Education Policy 2020. I must say we are delighted by the large number of participants who have shown their interest to be a part of this very pertinent discussion. A very warm welcome to you all, and I hope you will have a most constructive engagement. Let us begin the proceedings of this session by invoking the prayers of the Almighty with a silent prayer. Thank you. As we know, the National Education Policy 2020 proposes sweeping changes in the educational scenario and has plunged the whole of the academic fraternity into ruminating on its implications. The new policy, with its marked departure from what we think to how we think, envisages a contemporary education system that seeks to transform our nation to a veritable knowledge superpower. It is ambitious and futuristic. And as with any other project, its success will depend on the practical aspects of its implementation. It is therefore imperative to create an awareness among the various stakeholders about its highlights and implications. And this webinar, jointly organized by the Department of English and the IQAC FMNC, hopes to provide a keener insight on the various aspects, the changes and the recommendations of the whole education system. For as Nelson Mandela has remarked, education is the most powerful tool you can use to change the world.
On this note, I should like to invite a respected HOD, Dr. Cynthia Catherine Michael, to give the welcome address. Thank you, Jaya. Good morning and welcome to the first webinar in the series on the National Education Policy 2020 conducted by the IQAC and the PG and Research Department of English, Fatima Mada National College Autonomous. We have all been hearing about NEP 2020 for some time now, and providing an insight into it is of top priority. The NEP 2020 replaces the education policy of formulated in 1986. A new curriculum framework has been formulated and all of us will certainly be part of it. It is the first education policy of the 21st century, which aims to address the many growing developmental imperatives of our country. This policy proposes the revision and revamping of all aspects of the education structure, including its regulation and governance, to create a new system that is aligned with the aspirational goals of the 21st century education, while building upon India's traditions and value systems. It lays particular emphasis on the development of the creative potential of each individual. Let me go on to my primary duty of welcoming you all to this webinar series. First of all, let me welcome Reverend Father Abhilash Gregory, our assistant manager, who will be addressing you shortly. Welcome, Father, to the first program of our department after you took charge. Welcome. Next, I welcome our principal, Dr. Vincent B. Netto, who is also a member of our department and has always been supportive to all the activities of our department. Welcome, sir, to this gathering. I extend a hearty welcome to the chief speaker of the day, Dr. Dilip Kumar, former Vice Chancellor, Sri Shankaracharya University of Sanskrit. And also thank you, sir, for accepting our invitation to join this webinar and speak a few. Thank you, sir. Next, welcome goes to the IQAC coordinator, Dr. Shaiju, and his team, Mr. Bridget Thomas and Dr. Sijin, who leads the college into the future. Special thanks to their technical support for this webinar. Welcome to you all. I would like to welcome my colleagues of the department, as well as faculty members of our college, teachers of other institutions, and well-wishers who has actually joined this webinar, especially Dr. Parvati S., Dean of Arts, who will be proposing the vote of thanks, Mr. Christy Clement, the organizing secretary of this webinar, who has made all the preparations. In fact, he started his preparations right 2 weeks back. Welcome, Christy. Next, I welcome Jaya Sunny, who is helping us with the program today. And special welcome to all the invited guests. Last but not the least, I welcome all my beloved students, both past and present, who have actually joined the webinar. Thank you all very much. I hope we all have a very nice day. Welcome. Thank you very much, ma'am, for your parting words. Next, I should like to invite our distinguished principal, Dr. Vincent B. Netto, to deliver the inaugural address. Etum Bahumanapata. Dr. M.C. Dilip Kumar, Mun Vice Chancellor, Sri Shankaracharya University, Bahumanapada Pro Manager, Reverend Father Abhilash, Vagupu Medhavi, Dr. Cynthia Catherine Michael, AQC Coordinator, Etum. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇന്ന് ഇതിൽ പങ്കാളികളാകുന്ന അധ്യാപക വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നത്തെ സെമിനാർ മലയാളത്തിലായിരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ മലയാളം ഉപയോഗിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020
ഏതാണ്ട് ജൂലൈ ഈ മാസം ഈ വർഷം ജൂലൈ 29 നമ്മൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായി ചർച്ച ചെയ്യപ്പെടുന്ന ഒത്തിരി വെബിനാറിൽ വിഷയമായിരിക്കുന്ന ഒരു കാര്യമാണ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020. ഏതാണ്ട് 10-11 മാസം മുമ്പ് ഡോക്ടർ കസ്തൂരി രംഗൻ 64 പേജുള്ള ഈ റിപ്പോർട്ട് തയ്യാറാക്കുകയും അതിനു മുമ്പ് തന്നെ അതിന് ഏതാണ്ട് 10-364 പേജുള്ള ഈ റിപ്പോർട്ടുകൾ ഏതാണ്ട് 200,000-ഓളം അധികം വരുന്ന പല അഭിപ്രായങ്ങളും സ്വരൂപിച്ചുകൊണ്ട് 64 പേജുള്ള ഒരു ചെറിയ ഡോക്യുമെൻ്റ് ഗവൺമെൻറ് അംഗീകരിക്കുകയും അത് നമ്മുടെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസത്തെ ആകമാനം മാറ്റണം എന്നുള്ള ഒരു വലിയ വിശ്വാസത്തിൻ്റെയും അതിൻ്റെ ചില തലങ്ങളിലേക്ക് അത് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് ഈ NEP-യുടെ പ്രത്യേകത. ഇതിന് പല തട്ടുകളുണ്ട്, പല മേഖലകളുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിൽ ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കണം ഇതിൻ്റെ ചർച്ചയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ഈ പോളിസി, ഈ ഡോക്യുമെൻ്റ് ഒരു പക്ഷേ കാണുന്നത് ഒരു ഹോളിസ്റ്റിക് വിദ്യാർത്ഥികളുടെ ഇതിൻ്റെ പങ്കാളികളുടെ എല്ലാവരുടെയും വൈവിധ്യമാർന്ന കഴിവുകളും അവരുടെ അഭിരുചികളും വികസിപ്പിച്ചുകൊണ്ട് ഇന്ന് വരെ നമുക്കുണ്ടായിരുന്ന വളരെ ചട്ടക്കൂടുകളിൽ നിന്ന് ഒരു പക്ഷേ വിദ്യാർത്ഥികൾക്ക് അവൻ്റെ കരിക്കുലത്തിൽ നിന്ന് ചാടിപ്പോകാനുള്ള അഥവാ ഒരു അല്പം ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നിന്ന് മാറി മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് ഒത്തിരി റെഗുലേഷൻസ് ഉണ്ട്, അത് ലൈറ്റാണ്, പക്ഷെ അവരുടെ തന്നെ വാക്കിൽ പറഞ്ഞ ലൈറ്റ് ബട്ട് ടൈറ്റ് ഇങ്ങനെയുള്ള ചില പ്രക്രിയകളുമായിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ റിസോഴ്സ് പേഴ്സൺ ഇതിനെ കുറിച്ചെല്ലാം കൂടുതൽ സംസാരിക്കും. എന്നിരുന്നാലും ഈ വിദ്യാഭ്യാസം വകുപ്പ് മേധാവി പറഞ്ഞത് കണക്ക് ഇന്ത്യയെ ഒരു നോളജ് ഇക്കോണമി, ഒരു നോളജ് സൊസൈറ്റി, വിദ്യാഭ്യാസത്തിൻ്റെ സാമ്പത്തികവും വിദ്യാഭ്യാസത്തിൻ്റെ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുത്താനുള്ള ഒരു വലിയ യജ്ഞമാണ്. ഞാനിത് സൂക്ഷിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഇത് നടപ്പായാൽ ഇന്ത്യ മാറും, ഇന്ത്യ മാറണം. അംഗനവാടി പള്ളിക്കൂടത്തിൽ നിന്ന് തുടങ്ങി ഒരു വിദ്യാർത്ഥി അവൻ്റെ പൂർണ്ണ എഡ്യൂക്കേഷൻ നേടുന്നത് വരെ ഗവൺമെൻറ് പറയുന്ന എല്ലാവിധ സപ്പോർട്ടുകളും എല്ലാവിധ ആനുകൂല്യങ്ങളും കൊടുക്കുമെങ്കിൽ ഇത് വലിയൊരു വിജയമായിരിക്കും എന്നുള്ളത് ഊന്നി പറയട്ടെ. അപ്പം നമ്മളിതിൽ പ്രധാന ഭാവന ചെയ്യുന്നത് ഹയർ എഡ്യൂക്കേഷനെ മൂന്ന് മേഖലയാക്കി മാറ്റുകയാണ്. റിസർച്ച് ഇൻറ്റൻസീവ് യൂണിവേഴ്സിറ്റീസ്, ടീച്ചിങ് ഇൻറ്റൻസീവ് യൂണിവേഴ്സിറ്റീസ്, ഓട്ടോണമിയസ് ഡിഗ്രി ഗ്രാൻറ്റിങ് കോളേജസ്. ഹയർ എഡ്യൂക്കേഷൻ ക്ലസ്റ്റേഴ്സ്, നോളജ് ഹബ്ബ് ഫോം ചെയ്യുക. 3000 വിദ്യാർത്ഥികൾക്ക് അധികമുണ്ടെങ്കിൽ അങ്ങനെ ഫോം ചെയ്യുകയും അങ്ങനെ രൂപീകരിക്കുകയും അതിനെ വളർത്തിയെടുക്കുകയും ചെയ്യുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല നമ്മൾ പണ്ടൊരു കൊളോണിയൽ ലെഗസിയുടെ, ബ്രിട്ടീഷിൻ്റെ ഒരു വലിയൊരു വൈറ്റ് മാൻസ് ബേർഡൻ എന്നെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് കണക്ക് അഫിലിയേഷൻ സിസ്റ്റം, വളരെ അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള പ്രവർത്തന സമ്പ്രദായമാണ് ഈ അഫിലിയേഷൻ സിസ്റ്റം. അതിനെ 15 കൊണ്ട് ഈ രാജ്യത്തിൽ നിന്ന് മാറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷകരമായ വാർത്ത. ഇത് മാറിയേ പറ്റൂ, ഇത് മാറണം. മാറിയാൽ മാത്രമേ ഈ രാജ്യത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം പുരോഗമിക്കൂ എന്നുള്ള അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളെ രാജ്യത്തും ഇതില്ല. എല്ലാ കോളേജിനും അല്ലെങ്കിൽ അതിൻ്റെതായ ക്ലാസ് അധ്യാപകർക്ക് കൊടുക്കുന്ന ഒരു ഓട്ടോണമി, അത് വളരെ പ്രധാനമാണ്. അധ്യാപകരെ തന്നെ, പഠിപ്പിക്കുന്ന അധ്യാപകർ അവരുടെ സിലബസുകൾ ഫോം ചെയ്യുകയും എന്താ പറയുന്നത്, അവരെ അളക്കുവാനുള്ള ഒരു മെഷർമെൻറ് സിസ്റ്റം കൊണ്ടുവരികയും ഒരു വളരെ നല്ല രീതിയിലുള്ള ഒരു ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന് ഇത് ഊന്നൽ നൽകുകയും ചെയ്യുന്നു. വളരെ അസ്വസ്ഥമാക്കുന്നതായിരിക്കും, എന്നിരുന്നാലും ഇത് നടക്കണം, നടന്നാൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നടക്കണമെങ്കിൽ
ഇപ്പൊ നമ്മൾ ആദ്യം ഓട്ടോണമസ് ഡിഗ്രി ഗ്രാൻഡിങ് കോളേജസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനം. ഒരുപക്ഷെ കേരളത്തിലെ ഓട്ടോണമസ് കോളേജുകൾ തുടങ്ങി ഇപ്പോഴും എന്നെ വളരെ പ്രയാസപ്പെടുത്തുന്നത് ഗവൺമെന്റ് അഥവാ പലപ്പോഴും പലർക്കും സാധിക്കുമെങ്കിലും ഇതിനെതിരെയുള്ള ചില എതിർപ്പുകളാണ്. എന്താണ് ഇതിനെ എതിർക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. യൂണിവേഴ്സിറ്റികളിൽ ഓട്ടോണമസ് ആണ്, മറ്റ് ഹയർ എഡ്യൂക്കേഷനിൽ ഓട്ടോണമസ് ആണ്, നമ്മളും അതിനുള്ള പക്വതയാർജിക്കണം, അതിൻ്റെ കരുത്ത് നമുക്കുണ്ട്, ഈ ഇപ്പോഴത്തുള്ള അധ്യാപകർക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് വിജയിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒരു മാറ്റമാണ്, ഒരു മെന്റൽ മേക്കപ്പ് ഇതിനു വേണ്ടി അത്യാവശ്യമായിട്ട് വേണ്ടി വരും. നമ്മളിതിനു വേണ്ടി ട്രെയിൻ ചെയ്യണം, നമ്മൾ തന്നെ കുറച്ച് കൂടുതൽ അധ്വാനിക്കേണ്ടിയിരിക്കുന്നു. ഈ അധ്വാനങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇത് വിജയിക്കൂ എന്നുള്ളത് ഉറച്ച വിശ്വസിക്കുന്നതാണ്. ഒരായിരം ഘാതം മുമ്പോട്ട് പോകണമെങ്കിൽ ആദ്യത്തെ പടി എടുത്തു വയ്ക്കണം. അതിനുവേണ്ടി ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ ഇവിടങ്ങളിലുള്ള, എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 5-10 കിലോമീറ്ററിന് ചുറ്റളവിൽ ഇപ്പം 5 കോളേജുകൾ ഒരു മാനേജ്മെന്റിന് അല്ലെങ്കിൽ ട്രസ്റ്റിനുണ്ടെങ്കിൽ അതൊരുമിച്ച് കൂടിയിട്ട് ഒരു ഒരു ഓട്ടോണമസ് സിസ്റ്റത്തിലേക്ക് വരിക, ഗ്രാജുവൽ ആയിട്ട് അത് ഡിഗ്രി ഒരു ഒരു യൂണിവേഴ്സിറ്റിയായി മാറുക. ഗവൺമെന്റിനും ഇത് ഇത് ആലോചിക്കാവുന്നതുള്ളൂ. ഇപ്പൊ കേരള ഇപ്പൊ തിരുവനന്തപുരത്ത് നമുക്ക് ചുറ്റളവിൽ ഒരു 5 കോളേജുകളുണ്ട്. ഈ കോളേജിനെ എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു യൂണിവേഴ്സിറ്റിയാക്കി ആവശ്യത്തിൽ കൂടുതൽ പണം കൊടുത്ത് അവരുടെ എല്ലാവിധ പ്രോത്സാഹനവും നൽകി വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിലുള്ള ഏറ്റവും വലിയ, ഇനി നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ഉണ്ടെങ്കിലും ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് നടക്കും, നടക്കണം. കാരണം ഇനി ഞാൻ അനുകൂലിച്ച് സംസാരിക്കില്ല, കേരളത്തിൽ ഈ ഗവൺമെന്റ് തന്നെ തുടരുമെന്നാണ് പലരുടെയും ചിന്ത. അതാണ് ഇന്നത്തെ പോക്ക് കണ്ടിട്ട്. അപ്പൊ അവരിത് നടപ്പാക്കും. നടപ്പാക്കുകയാണെങ്കിൽ ഇതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഇംപ്ലിമെന്റേഷൻ ഭാഗത്ത് നമ്മൾ വളരെ കൃത്യമായി നമ്മൾ രാഷ്ട്രീയ നമ്മുടെ MP MLAs വഴി, നമ്മുടെ IAS IPS ഓഫീസേഴ്സ് വഴി, നമ്മുടെ ഗവൺമെന്റ് മെഷീനറി ഉപയോഗിച്ച് ഈ ഇതിനകത്തുള്ള കുഴപ്പങ്ങൾ, പ്രത്യേകിച്ച് ഇതൊരു ഫെഡറൽ സിസ്റ്റത്തിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഗവൺമെന്റ് നമ്മുടെ കൺകറന്റ് ലിസ്റ്റിലുള്ള ഈ എഡ്യൂക്കേഷൻ അല്പം അതിര് കടന്ന് പിടിച്ചെടുക്കുന്നു എന്നുള്ളതും, പിന്നെ വേറൊരു കാര്യം നമ്മൾ ഇതിനകത്ത് എനിക്ക് വളരെ അപകടകരമായി തോന്നുന്നത്, ഇതിന് ഗവൺമെന്റ് പണം മുടക്കിയില്ലെങ്കിൽ ഇത് ഈ വിദ്യാഭ്യാസം കുറച്ച് പണക്കാരുടെ കയ്യിൽ മാത്രമായി പോകും. അങ്ങനെയാണെങ്കിൽ ഈ ഇതിനകത്ത് ഒരു സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ, അതാണ് എന്നെ വളരെ പ്രയാസപ്പെടുത്തുന്നത്, സോഷ്യോ ഇക്കണോമിക് മൈനോ ബാക്ക്വേർഡ്നെസ് മാത്രമേ പറയുന്നുള്ളൂ. നമ്മുടെ ഇവിടെ മൈനോറിറ്റി ഗ്രൂപ്പ്സ് ഉണ്ട്, ഒത്തിരി മറ്റ് ഗ്രൂപ്പുകളുണ്ട്. 44% കേരളത്തിലെ മൈനോറിറ്റി ഗ്രൂപ്പാണ്, 19% അത് ഇന്ത്യയിൽ കാണിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾ, ഇവരുടെ പ്രയാസങ്ങൾ നമ്മൾ നേടണം. പിന്നെ കേരളത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ ഡയറക്റ്റ് പേയ്മെന്റ് എഗ്രിമെന്റ് 1972 നമ്മൾ കൊണ്ടുവന്ന ഡയറക്റ്റ് പേയ്മെന്റ് എഗ്രിമെന്റാണ്, അതും നഷ്ടപ്പെടരുത്. കാരണം അധ്യാപകർക്ക് അഥവാ കോളേജിലെ വിദ്യാഭ്യാസത്തിനെല്ലാം സർക്കാർ പണം മുടക്കുകയും, എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത അവസ്ഥ അനുസരിച്ച് ഒരുപാട് മാനേജ്മെന്റുകളാണ് കോളേജുകൾ നടത്തിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും അത് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ തലങ്ങളിൽ ഇത് എതിർക്കുകയല്ല, ഇതിൽ വരുന്ന കുഴപ്പങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും ഇതിനെ നമ്മൾ നന്മകൾ നമ്മൾ സ്വാംശീകരിക്കുകയും അങ്ങനെ നമ്മൾ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒത്തിരി സാധ്യതകൾ ഇതിനകത്തുണ്ട്, അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അധ്യാപകരെ വളരെ കൃത്യമായി ഹോംവർക്ക് ചെയ്തേ പറ്റൂ. നമ്മൾ നമ്മുടെ മാനസികാവസ്ഥ മെന്റൽ മേക്കപ്പ് മാറ്റിയേ സംഭവിക്കൂ. നമ്മൾ ഒരല്പം കൂടെ ഇതിലേക്ക് വളരെ ജാഗ്രതയായി ഇതിനെക്കുറിച്ച് ഒത്തിരി സെമിനാറുകൾ നടത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഡിപ്പാർട്ട്മെന്റ് ആഗ്രഹിക്കുന്നത്. അതിന് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് അതിന് ആദ്യം നേതൃത്വം നൽകിയതിന് ഡിപ്പാർട്ട്മെന്റിന് ഞാൻ പ്രത്യേകം അഭിനന്ദനം നേരുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഐക്യുഎസ്ട്രിക്കും നമ്മളൊരു ഒരു ഒരു ലോങ് സീരീസ് ഓഫ് സെമിനാർസ് ആണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാ അധ്യാപകരും ഇതിൻ്റെ ഭാഗമാകണം. ഇന്ന് ഞാൻ വിചാരിച്ചത് കോളേജിലെ എല്ലാ അധ്യാപകരും ഇതിൻ്റെ ഭാഗമാകുമെന്നാണ്, പക്ഷേ 67 പാർട്ട് സെമിനാർസിനെ കടന്നുള്ളൂ. അത് അടുത്ത മീറ്റിങ്ങുകളിൽ വീണ്ടും എല്ലാവരെയും സജീവമാക്കണം. കാര്യം ഇത് പല തലങ്ങളിൽ നമ്മൾ ആലോചിച്ചേ പറ്റും. അങ്ങനെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ഡിഗ്രി ഗ്രാൻഡിങ് അതിലേക്ക് പോകട്ടെ.
കൂടുതൽ ഞാൻ പറയുന്നില്ല ഇന്ന് നമുക്ക് വിശിഷ്ടാതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് വളരെ പ്രഗത്ഭനായ ഒരു മുൻ വൈസ് ചാൻസലറാണ് സാറിനും ഇതിന്റെ ഈ 64 പേജിനകത്ത് നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മളെല്ലാം തുടക്കക്കാരാണ് അപ്പോൾ അവർക്കെല്ലാം ഇത് നമ്മളേക്ക് പറഞ്ഞു തരാൻ സാധിക്കും ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ് എല്ലാവർക്കും പ്രത്യേകിച്ച് ഇന്ന് സാറ് എത്തിയിട്ടുണ്ട് കോളേജിന്റെ പേരിൽ പ്രത്യേകം സാറിനെ നമ്മൾ അതിനുള്ള ആശംസകൾ നേരുകയാണ് സാറിന് ഇത്രയും സമയം കണ്ടെത്തുകയും സാർ ഇതിന് വലിയൊരു മനസ്സ് കാണിച്ചതിനും കോളേജിനുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഈ മീറ്റിംഗ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു നന്ദി നമസ്കാരം Very much, Vincent sir, for those thought-provoking and invigorating words. Our pro-manager, Reverend Father Abhilash Gregory, has been an indispensable source of support and encouragement in all our ventures. And it is my honor now to request Father to bestow the benedictory address. Father, please unmute your mic. Okay. I lost it. Sorry. Yeah. Can you hear? Yes, Father. Yes. Okay. Sorry. Okay. Good morning to all. I am more than happy to congratulate you for conducting this webinar on national education policy. Today is an apt and fitting day as we commemorate the happy memory of a guru who shed light to the people whom he met and continues to be an inspiration for many others even today. Hope this webinar, being led by the Department of English and IQAC, Fatima Mother National College, be a fruitful endeavor. Let's not stop when you sign out, but kindly continue to reflect, read, and if possible, write about NEP. We all know that education is a must. Let me remind you this famous proverb. If you're planning for a year, sow rice. If you're planning for a decade, plant a tree. If you're planning for a lifetime, educate people. Educating its people is an important aspiration of every nation. India had a long and rich heritage of being a land of knowledge and wisdom. The insights of great sages, their concept of education, and the initiation of their disciples' knowledge have everlasting value and are very well appreciated everywhere. It is in this context the NEP comes to the limelight. The national education policy brings a lot of opportunities as well as challenges. I would like to put these two words together, opportunities and challenges. This NEP is a challenging opportunity. It invites us to adapt, to advance, to improve, to struggle, and to move forward. Revealing the truth and dispelling the darkness, empowering for the fight for justice, and eliminating the exploitations, working for peace and discarding the divisions, respecting the rights of others and promoting human dignity, growing in love and fraternity, and accepting the varieties are the traits of being educated. May the implementation of this national education policy bring these ideals into reality. Let our knowledge be illumined by the light of truth. Let our knowledge be illumined by the light of love. And let our knowledge be illumined by the light of life. And let our hearts sing and pray with joy the ancient hymn, Asadoma Satgamaya, Tamasoma Jyotirgamaya, Mrityoma Amrutam Gamaya. Knowledge illuminated by truth, illuminated by love, light and life. May God bless you all. Thank you. Thank you very much, Father, for your uplifting words. Next, I should like
Next, I should like to invite Christy, sir, organizing secretary of the program, to introduce our chief guest. Christy, sir. Good morning, everyone. I would like to take this opportunity to introduce Dr. M.C. Dilip Kumar, former Vice Chancellor, Sri Shankaracharya University of Sanskrit, Kalady. Dr. M.C. Dilip Kumar has left his mark in the academic, administrative, and cultural fields he was part of. In the last 2 years of his tenure as Vice Chancellor of Sri Shankaracharya University, he was also made a Vice Chancellor of Kerala Kalamandalam, deemed to be university, and he also served as Vice Chancellor for a few months in the University of Kannur as well. He has carved his niche as an orator, writer, academician, and as an able administrator. He has served as chairman for the NAC Peer Team Committee. He was also a member of various academic committees, including Higher Education Council and RUSA. He was a Senate member and syndicate member of MG University. Apart from that, he was a research guide in two universities. He has 23 years of experience in charge of NSS, and he has won many state awards. Sri Shankaracharya University of Kalady was selected as one of the best universities for implementing and utilizing the RUSA project and for coming out with a best practice. I take this opportunity to invite you, sir, to speak on the occasion. Over to you, sir. Thank you, Christy, for your nice introduction. Then, യോഗത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ഇതിൽ പങ്കെടുക്കുന്ന മാനേജർ കൂടിയായ വെരി റെവറൻ ഫാദർ അനിൽ ജോസ്, ഏറ്റവും പ്രിയങ്കരനായ ആമുഖ പ്രസംഗം നടത്തിയ പ്രിയപ്പെട്ട അച്ഛൻ റെവറൻ ഫാദർ അഭിലാഷ് ഗ്രിഗറി, ഈ കലാലയത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ പ്രിൻസിപ്പൽ ഡോക്ടർ വിൻസൻ ബി നെറ്റോ, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രിയങ്കരിയായ അധ്യക്ഷ ഡോക്ടർ സിന്ധ്യ കാതറിൻ മൈക്കിൾ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും റൂസ പ്രോജക്റ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ട് കാലടി സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ റിസർച്ച് ഓഫീസറായി ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ സേവനമനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള മിടുക്കനായ, എപ്പോഴും ചിരിച്ചുകൊണ്ട് കൃത്യതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രിയപ്പെട്ട ക്രിസ്റ്റി ക്ലെമന്റ്, ഈ യോഗത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന മറ്റ് പ്രിയപ്പെട്ട IQSE കോർഡിനേറ്റർ ഡോക്ടർ ഷൈജു, ഈ യോഗത്തിൻ്റെ മാസ്റ്റർ സെറിമണി ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്ന ഡോക്ടർ എസ് പാർവതി അടക്കമുള്ള അധ്യാപകരെ, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും അധ്യാപകരെ, റിസർച്ച് സ്കോളേഴ്സ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നത്. ഫാത്തിമ മാത നാഷണൽ കോളേജ് എന്നെ സംബന്ധിച്ച് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഞാനവിടെ 2-3 പ്രാവശ്യം എത്തിയിട്ടുണ്ട്. 1979-81 കാലഘട്ടത്തിൽ അന്ന് അക്കാഡമിക് കൗൺസിലേക്ക് നടക്കുന്ന എൻ്റെ സബ്ജക്ട് കോമേഴ്സാണ്. ഞാൻ ചങ്ങനാശ്ശേരി NSS സിന്ധു കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അന്ന് കേരള യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്ത 9 കോളേജുകളിലാണ് MCOM ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അക്കാഡമിക് കൗൺസിൽ മനസ്സിലിക്കുന്ന അവസരത്തിൽ ഞാൻ ആദ്യമായി ആ പുണ്യ കലാലയത്തിൻ്റെ തിരുമുറ്റത്ത് കാലുകുത്തുന്നത് അന്നാണ്. അതിനുശേഷം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ആ കോളേജിലുണ്ടായിരുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒഫീഷ്യലല്ലാതെ, എന്നാൽ ഒഫീഷ്യലും അൺഒഫീഷ്യലും ഒക്കെ ആയിട്ടുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, സംഘടനാപരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ അഭിസംബോധന ചെയ്യുമ്പോൾ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ആമുഖത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന ദേശീയ വിദ്യാഭ്യാസ നയം 2020 രൂപപ്പെടുത്തിക്കൊണ്ട് നമ്മളിലേക്ക് അത് പകർന്നു തരുമ്പോൾ അതിൻ്റെ സവിശേഷതകൾ എന്താണ്, അതിൻ്റെ പോരായ്മകൾ എന്താണ്, അല്ലെങ്കിൽ കോൺട്രഡിക്ഷൻസ് എന്താണ്, സജഷൻസ് എന്താണ്, ഈ 4 ഏരിയ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഒന്ന്, അതിൻ്റെ ഫേവറബിൾ ഫാക്ടേഴ്സ്. അച്ഛൻ കുറച്ച് നല്ല കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കേണ്ടായി. അതിനോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുള്ള ലിമിറ്റേഷൻസ്
എന്ന് പറയാം. അത് എന്താണ്, അതോടൊപ്പം തന്നെ കോൺട്രഡിക്ഷൻസ് എന്താണ്, പറഞ്ഞു വരുന്നതും നയവുമായിട്ടുള്ള വ്യത്യസ്തത. 477 പേജ് ആദ്യമുണ്ടായിരുന്നത് വായിച്ചിട്ട് അത് കാച്ചിക്കുറുക്കി 64 പേജിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മേഖലയെക്കുറിച്ച് സമഗ്രമായിട്ട് പഠിക്കുകയും ഞാൻ പ്രതിദാനം ചെയ്യുന്ന ചില പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചെയർമാനായി ഇരുന്നു കൊണ്ട് 2 റിപ്പോർട്ടുകൾ അവർക്ക് സമർപ്പിക്കുവാനും ഒരവസരം എനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞ നല്ല വശങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സമഗ്രമായ ഒരു ഏരിയയിലേക്ക് കടന്ന് സംസാരിക്കാം എന്ന് ഞാൻ കരുതുന്നു. അച്ഛൻ ഹയർ എഡ്യൂക്കേഷനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളാണ് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറയേണ്ടത് എന്ന് എന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നിരുന്നാൽ നമുക്ക് അടിത്തറയുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഹയർ എഡ്യൂക്കേഷൻ എങ്ങനെയെന്ന് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ഓരോ ചുവടുകൾ വയ്ക്കുമ്പോഴും ആദ്യപാദം എവിടെ, രണ്ടാമത്തെ കാൽപ്പാടുകൾ എവിടെ വീഴുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. വിദ്യാഭ്യാസ മേഖലയെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതും അത് ഉന്നതമായ റിസർച്ച് ലെവലിലേക്ക് തന്നെ പടർന്നു കയറുമ്പോൾ അതിനെല്ലാം വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ കാണണമെങ്കിൽ പ്രൈമറി തലം മുതലുള്ള ഒരു വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തു പോവുകയും അതോടൊപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷനെ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്ന് കാണുന്ന ഒരു വിദ്യാഭ്യാസ രീതി അല്ലല്ലോ നമ്മുടെ കോളേജുകളിലേക്ക് ഈ പോളിസി ഇംപ്ലിമെൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരാൻ പോകുന്നത്. ആ പോളിസി ഇംപ്ലിമെൻ്റ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 10-12 വർഷങ്ങൾ കഴിയുമ്പോൾ കോളേജിൽ ഡിഗ്രി തലത്തിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ സ്കൂൾ തലങ്ങളിൽ നിന്ന് സ്വായത്തമാക്കിയ ആ ഒരു ഇൻപുട്ട് അല്ലെങ്കിൽ അവരിലുള്ള ഒരു ബേസിനെ വെച്ചുകൊണ്ടാണ് കോളേജുകളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ ആ ഒരു ഡിഗ്രി തലത്തിലേക്ക് മാത്രം നിന്നുകൊണ്ട് സംസാരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി സ്കൂൾ തലവും കൂടി ടച്ച് ചെയ്ത് പോകണമെന്നാണ് എൻ്റെ പക്ഷം. കാരണം നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ ഒരു വ്യത്യസ്തമായ കാറ്റഗറിയിൽപ്പെട്ട പിടിച്ചു വരുന്ന വിദ്യാർത്ഥികളെയാണ് നമുക്ക് കോളേജുകളിലേക്ക് 10-12 വർഷങ്ങൾക്ക് ശേഷം ലഭിക്കാൻ പോകുന്നത്. കാരണം അവർ മൗൾഡ് ചെയ്ത് അത് നേഴ്സറി അല്ലെങ്കിൽ എന്താ പറയുക അതിനപ്പുറത്തേക്ക് അങ്കണവാടി മുതലുള്ള ഒരു സമ്പ്രദായത്തെ 5+3+3+4 എന്ന ഒരു കാറ്റഗറിയിലേക്ക് ഉചിതമായ രീതിയിൽ മാറ്റം ചെയ്യപ്പെടുമ്പോൾ ഇന്നത്തെ നിലവിലുള്ള വിഷയങ്ങളെ എങ്ങനെ ഇത് ബാധിക്കുന്നു, അതിനെ മറികടക്കുവാനുള്ള സജഷൻസ് എന്താണ് എന്നുള്ളതും പറഞ്ഞു പോകേണ്ടത് ആവശ്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ചില നിർദ്ദേശങ്ങൾ സ്വീകാര്യമായതും മറ്റു ചിലത് അംഗീകാര്യവും അംഗീകരിക്കാവുന്നതും എന്നാൽ ചിലത് കൂടുതൽ വിശദീകരണം വേണ്ടതും കൂടുതൽ ചർച്ച ആവശ്യമായിട്ടുള്ളതുമാണ് എന്നാണ് എൻ്റെ പക്ഷം. കാരണം GDP 6% വിദ്യാഭ്യാസത്തിനായി നീക്കിവെക്കുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒന്നാണ്. ഇന്ന് 3.2 കൂടുതൽ ചിലവാകുന്നില്ല അല്ല ചിലവഴിക്കപ്പെടുന്നില്ല, അതിനെ 6% നീക്കിവെക്കുമ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്ന് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സൈഡിനെക്കുറിച്ച് പറഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ പെട്ട ഒന്നായിട്ട് നിലകൊള്ളുമ്പോൾ സംസ്ഥാന സർവകലാശാലകളും കേന്ദ്ര സർവകലാശാലകളും ഒരേപോലെ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ വ്യത്യസ്തമായ എന്താ ലാംഗ്വേജും അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സൗകര്യങ്ങളുള്ള കോളേജും സൗകര്യങ്ങൾ കുറഞ്ഞ കോളേജും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയും ഒക്കെ നിലനിൽക്കുമ്പോൾ ഇതിനെ ഒരു ഏകീകൃത സ്വഭാവത്തിൽ നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന നല്ല കാര്യമാണ് ഇവിടെ പറഞ്ഞത്, നല്ല കാര്യം തന്നെ, ഞാൻ അതിനെ എതിർത്തല്ല സംസാരിക്കും. അവിടെ വരുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ അത് എത്രമാത്രം അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രായോഗികതയുടെ ഒരു വശത്ത് നിന്നുകൊണ്ട് ചിന്തിക്കേണ്ട ഒന്നാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ വൈവിധ്യതയെ ഏകാത്മതയിലേക്ക് എത്തിക്കുന്ന ഒരു സ്വഭാവം നിലനിൽക്കുമ്പോൾ കേന്ദ്രത്തിലേക്ക് മാത്രമായി കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന ഒരു വിദ്യാഭ്യാസ നയമായിട്ട് ഇത് മാറുന്നു. അംഗനവാടികൾ മുതൽ അല്ലെങ്കിൽ റിസർച്ച് വരെയുള്ള സ്ഥാപനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് പോകുമ്പോൾ വൈവിധ്യതയെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ GDP 6% നീക്കിവെക്കുന്നത് സംസ്ഥാനങ്ങൾക്കായി എന്ത് വിഹിതം കൊടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് പ്രായോഗിക തലത്തിൽ നിന്നുകൊണ്ട് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും ഞാൻ കരുതുകയാണ്. അധ്യാപകരെയും
ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കുക, അതുമല്ലെങ്കിൽ അധ്യാപകരെ സ്കൂളുകളിൽ ഭക്ഷണം ഉണ്ടാക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു രീതി വേണ്ട എന്ന് പറയുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്ന കൂട്ടത്തിലാണ്. കാരണം അധ്യാപകർ അവരുടെ അധ്യാപനത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകേണ്ട ഒരു സമയമാണിത്. അതുപോലെ 1:30 അധ്യാപക വിദ്യാർത്ഥി അനുപാതം 477 പേജിലുള്ള അതിൽ പ്രധാനമായിട്ട് അന്ന് ഞാൻ കണ്ടതാണ്. അത് ഇന്ന് അതൊന്നും പറയുന്നില്ല ഈ 64 പേജിൽ. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് കൂടുതൽ ഇൻ്ററാക്ഷൻ വേണ്ടി വരുന്നത്. അതിന് കോടിക്കണക്കിന് രൂപയുടെ അധിക ചിലവ് വരും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അതിപ്പോൾ അത് 64 പേജിൽ കാണുന്നില്ല. അതിനെക്കുറിച്ചുള്ള വ്യക്തത കൃത്യമാക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പാർശ്വവൽകൃത വിഭാഗങ്ങളും അതുപോലെ ന്യൂനപക്ഷങ്ങൾക്കും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നതിന് കാരണമാകുന്ന ചില കാര്യങ്ങൾ അതിനകത്ത് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ മൈനോറിറ്റിയെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുക, അതല്ലെങ്കിൽ കഴിവില്ലാത്ത ആളുകളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും എങ്ങനെ എന്ന് പറയുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നിലയിലേക്ക് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നിലയിലേക്ക് നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ പ്രൈമറി മുതലുള്ള അല്ലെങ്കിൽ പ്രീ പ്രൈമറി മുതലുള്ള അംഗൻവാടികൾ മുതലുള്ള എല്ലാത്തിനെയും ഹയർ എഡ്യൂക്കേഷൻ വരെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ കൗൺസിൽ രൂപീകരിച്ച് അതിൽ അംഗങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ കീഴിൽ HRD മിനിസ്റ്റർ എന്നുള്ളത് മാറുന്നു, നല്ല കാര്യം തന്നെയാണ്. കാരണം വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് തന്നെ മാനവ വികസനം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസം മാത്രമല്ല, അതിന് പല ട്രെയിനിങ്ങും പല രീതിയിലും അതിനെ മാനവ വികസനത്തിനെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് മാറി വിദ്യാഭ്യാസ മന്ത്രി എന്ന ഒരു ഗണത്തിലേക്ക് കേന്ദ്രമന്ത്രി കൊണ്ടുവരുന്നത് നല്ല കാര്യം തന്നെ. ഈ ആകർഷവും നൂതനവുമായ ഏതാനും ആശയങ്ങൾ രേഖയിൽ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും അത്ര നിർദ്ദേശങ്ങളുടെ പ്രായോഗികതയെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. കാരണം അതിലേക്ക് കടക്കുന്നു. ഒന്ന്, ഈ നമ്മൾ പറഞ്ഞു വന്നത് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഏരിയയും കൂടി പറയണം. അത് ബേസ് ആയതുകൊണ്ടാണ് പറയുന്നത്. അതിന് കാരണം ഞാൻ മറ്റൊന്നും കൊണ്ടല്ല അത് സൂചിപ്പിക്കുന്നത്. കാരണം പ്ലസ് ടു കഴിഞ്ഞാൽ വരുന്ന ഒരു കാറ്റഗറിയാണ് ഡിഗ്രിക്ക് വരുന്നത്. അപ്പോൾ പ്ലസ് ടു വരെയുള്ള പഠന പ്രക്രിയ എങ്ങനെയായിരിക്കും എന്നതിന് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് കോളേജുകളിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഒരു ഏരിയ ഒന്ന് ടച്ച് ചെയ്ത് പോകാമെന്ന് കരുതുന്നത്. 1964-ലെയും 1966-ലെയും കോത്താരി കമ്മീഷൻ റിപ്പോർട്ടോ 1968-ലെയും അല്ലെങ്കിൽ 1986-ലെയും വ്യത്യസ്തമായ സമീപനമോ 2009-ലേതും അതുപോലെ 2005-ലെയും ഒക്കെ മാറ്റങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. സ്വാഭാവികമായിട്ട് തുടങ്ങേണ്ടത്, എൻ്റെ അഭിപ്രായം, ഞാൻ കുറ്റം പറയാൻ വേണ്ടി പറയുകയല്ല, പറയേണ്ടത് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഇപ്പോഴത്തെ രീതികളുടെ പ്രയോജനം അല്ലെങ്കിൽ അതിൻ്റെ ഡ്രോബാക്സ് ഇത് രണ്ടും ഒന്ന് സമഗ്രമായിട്ട് പറയേണ്ടതായിരുന്നു. ഇത്ര വർഷം ഈ പിന്നിട്ടപ്പോൾ 34 വർഷത്തിന് ശേഷമാണ് ഒരു സമഗ്രമായ ഒരു ചേഞ്ച് നമ്മുടെ ഈ ഹയർ എഡ്യൂക്കേഷൻ, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലൂടെ വരുന്നത്. അത് സ്വാഗതാർഹമാണ്. 34 വർഷം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സന്തോഷപൂർവ്വം അതിനെ സ്വീകരിക്കുകയാണ്. പക്ഷേ നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പോരായ്മകൾ എന്താണ് എന്ന് പറയുകയും ആ പോരായ്മകൾ പരിഹരിക്കുവാനുള്ള മാർഗങ്ങളായിട്ട് ഈ കാര്യങ്ങൾ പറയുകയും നിലനിർത്തുന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ നിലനിർത്തും എന്ന് എടുത്തു പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി നന്നായിരുന്നു എന്നാണ് അത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. വിദ്യാഭ്യാസം ഒരു തുടർ പ്രക്രിയയാണ്. സർക്കാരുകൾ മാറി മാറി വന്നാലും അതിനെല്ലാ മാറ്റങ്ങൾ വരുമ്പോഴും നയപരമായ വ്യത്യാസങ്ങൾ സംഭവിക്കുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കാലങ്ങളായി നിലനിൽക്കുന്ന ഇന്ത്യയുടെ മണ്ണിൽ, അത് ആദ്യ കാലഘട്ടം മുതൽ അബ്ദുൽ കലാം ആസാദ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ മന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ആ കാലഘട്ടത്തിലാണ് UGC ഒക്കെ തന്നെ ഉണ്ടാകുന്നത് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അത്രമാത്രം പ്രഗത്ഭമായ, അത്രമാത്രം അല്ലെങ്കിൽ ഡോക്ടർ രാധാകൃഷ്ണനെ പോലുള്ള ആളുകളുടെ ആ വീക്ഷണവും എല്ലാം ഒത്തുചേർന്ന് നമ്മൾ ഒരുപാട് യാത്രയിലൂടെ നമ്മൾ സഞ്ചരിച്ച ആളുകളാണ്. അപ്പോൾ അതിലെ എന്താണ് അപാകത നിലവിലുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. യൂണിവേഴ്സിറ്റി ഗ്രാൻഡ്സ് കമ്മീഷൻ ഒക്കെ മാറിക്കൊണ്ട് അതിൻ്റെയൊക്കെ പവർ വ്യത്യസ്തമായ രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് കാര്യങ്ങൾ നീങ്ങുന്നു. നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ വരുന്നു. ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. അപ്പോൾ നിലവിലുള്ള സിസ്റ്റത്തിൻ്റെ അപാകതകളെ ചൂണ്ടിക്കാണിച്ചിട്ട് അതിനൊരു തിരുത്തലായിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ ഇതിനൊരു സ്ഥലത്തും കാണുന്നില്ല. ഒരു പുതിയ നയം കൊണ്ടുവരുന്നു എന്നുള്ളത്, ഇവിടെ ഒരു മാർക്കറ്റിൻ്റെ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം ബഹുമാനപ്പെട്ട ആമുഖ പ്രാസംഗൻ പറയുകയുണ്ടായി. കുറച്ച് ആ കാര്യങ്ങളുണ്ട് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വിശദമായി ഞാൻ അത്രയും വേഗത്തിൽ പറഞ്ഞു പോകാം എന്ന് കരുതുന്നു, സമയം കുറവായതുകൊണ്ട് മാത്രം. അപ്പം
2009-ലെ ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ആ വ്യവസ്ഥകളും ദർശനങ്ങളും ഇത് പറയുന്നില്ല എന്ന് മാത്രമല്ല അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു പുതിയ ഒരു എഡ്യൂക്കേഷൻ പോളിസി ആയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, കുറവുകൾ പറയാതെ നൂതനമായ ആശയങ്ങൾ കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കാവുന്ന പലതും ഞങ്ങൾ സ്വീകരിക്കുന്നു പഴമയിൽ നിന്നുള്ളത് എന്ന് പറയുവാൻ എവിടെയോ ഒരു ചെറിയ മടി ഉള്ളതുപോലെ എനിക്ക് തോന്നുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളായ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. ഭാരത കേന്ദ്രീകൃത വിദ്യാഭ്യാസം പ്രാചീന ഇന്ത്യൻ വിദ്യാഭ്യാസത്തിനൊക്കെ ഊന്നൽ നൽകിക്കൊണ്ട് പോകുമ്പോൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സാങ്കേതികപരമായ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച്, ടെക്നിക്കൽ എഡ്യൂക്കേഷനെക്കുറിച്ച് വെറും ഏതാണ്ട് 700-780 വാക്കുകളിൽ മാത്രം അത് ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളത് ശ്രദ്ധേയമായി ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് നമ്മൾ, ഞാനും നിങ്ങളും ഇപ്പോൾ സംസാരിക്കുന്നത് പോലും സാങ്കേതിക വിദ്യയുടെ ഒരു സഹകരണം കൊണ്ടാണ്. അപ്പോൾ ആ സാങ്കേതിക വിദ്യയുടെ വളർച്ചയെക്കുറിച്ചും അതിനെക്കുറിച്ചും കാര്യമായ രീതിയിൽ ഒരു പെരിഫറലായിട്ട് പറഞ്ഞു പോകുന്നു എന്ന് പറയുവാനും ആഗ്രഹിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വത്തിൽ നിരന്തരമായി നടന്നു വരുന്ന ഒരു രാഷ്ട്രം ഒരു വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ വ്യവസ്ഥ ഒരു കരിക്കുലം എന്ന ഏകീകൃത സമീപനം പറഞ്ഞു വരുമ്പോൾ പല സ്ഥലത്തും കോൺട്രഡിക്ടറി ആയിട്ട് എനിക്ക് ഫീല് ചെയ്തത് ഡീസെൻട്രലൈസേഷനെ കുറിച്ച് പറയുകയും സെൻട്രലൈസേഷനെ കുറിച്ചുള്ള ഒരു റെക്കമെൻഡേഷൻ തരികയും ചെയ്തു. ഇതൊക്കെ കുറ്റങ്ങളായിട്ട് പറയുന്നതല്ല, അതൊക്കെ പ്രായോഗികമായിട്ട് ഇങ്ങനെ പരിഹരിക്കും. ഉദാഹരണത്തിന് നാക് അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ബീഹാറിലും ഉത്തരാഖണ്ഡിലുമൊക്കെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഹിന്ദി മീഡിയം സ്കൂളുകളുണ്ട്, ഹിന്ദി മീഡിയം ആയിട്ടുള്ള കോളേജുകളുണ്ട്. കോളേജുകളിൽ ആണ് ഞാൻ, കോളേജിലും യൂണിവേഴ്സിറ്റിയൊക്കെ പോകുമ്പം അങ്ങനെയുള്ള ചില കോളേജുകളിൽ പോയി ഒരു വാക്ക് പോലും ഇംഗ്ലീഷ് പറയാൻ കഴിയാത്ത ഒരു വിഭാഗം പാവപ്പെട്ട കുട്ടികൾ ഇന്ത്യയുടെ വിദൂര മേഖലകളിൽ പല സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോൾ അവരെ ദേശീയപരമായ രീതിയിൽ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്കോ രാജ്യത്തിനപ്പുറത്തേക്കോ എത്തിക്കാൻ കഴിയുന്ന പ്രക്രിയ ഇല്ലാതെ പോകുന്ന ഒരവസരം സംജാതമായി നിലവിൽ. ഞാനവിടെ പോകുമ്പോൾ നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ്, ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നത് അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഹിന്ദിയിലാണ് കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയാറുള്ളത് എന്നും ഓർക്കുന്നു. അപ്പോൾ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ സ്ഥാനം എവിടെയാണ് എന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇംഗ്ലീഷ് എഡ്യൂക്കേഷന് വേണ്ട ഇമ്പോർട്ടൻസ് പൂർണ്ണമായ രീതിയിൽ കൊടുക്കുന്നുണ്ടോ എന്ന ഒരു സംശയം നിലനിൽക്കുന്നുണ്ട് എന്നും ആമുഖമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം ഇന്ന് പല രീതിയിലും, മലയാളത്തിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കണം, ദേശീയ ഭാഷയ്ക്ക് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കണം, പക്ഷേ വിദേശ ഭാഷ എന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോഴും ആ ഭാഷയിലൂടെയാണ് നമ്മൾ വളർന്നു വരുമ്പോഴും അത് പുറം ലോകത്തുമായി കണക്ട് ചെയ്യപ്പെടുന്ന ഒരു നയരൂപീകരണത്തിൻ്റെ ഭാഗമായി നീങ്ങുമ്പോൾ വേണ്ടത്ര അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പോകുന്നുണ്ടോ എന്ന സംശയം നിലനിൽക്കുകയാണ്. അത് പറയുവാൻ കാരണം, സ്കൂൾ തലത്തിൽ പ്രൈമറി തലത്തിലൊക്കെ പഠിച്ചു പഠിച്ചു വരുന്ന അവസരത്തിൽ 6-ാം ക്ലാസ് മുതൽ ഈ ഒരു വിദ്യാഭ്യാസ നയത്തിനെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവുമായി ലിങ്ക് ചെയ്യുന്നു എന്നുള്ളത് എത്രമാത്രം ഗുണകരമാണ്, എത്രമാത്രം ഗുണകരമല്ല എന്നത് ഇനിയും ചർച്ച ചെയ്യേണ്ടതാണ്. ഞാനതിനൊരു ഉത്തരം പറയുന്നില്ല, കാരണം അത് ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതാണ്. 6-ാം ക്ലാസ് മുതൽ തൊഴിലിനെ കുറിച്ച് ഒരു പക്ഷേ ഒരു ഫ്യൂസ് കെട്ടാനോ, അതുമല്ലെങ്കിൽ ഒരു പ്ലംബിംഗ് ജോലി ചെയ്യുവാനോ, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുവാനോ, അങ്ങനെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഒരു അഡീഷണൽ പീരീഡ് അതിനുവേണ്ടി നീക്കിവെക്കുക, എല്ലാ കുട്ടികൾക്കും അത് പഠിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ തൊഴിലിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ കുട്ടികൾ അതുപോലെ തന്നെ ഒരു എല്ലാം പഠിക്കുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോൾ ഒരു ജനറലിസ്റ്റായി പോവുകയും ഫോക്കസ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഏരിയയിലേക്ക് പ്രത്യേകമായി പഠനം നടത്തേണ്ട വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരം അല്പം കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയവും ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. അതിൻ്റെ കാരണം, അത് കഴിഞ്ഞ് 6 മുതൽ ഈ ചെറുപ്രായം, ഈ സ്കൂൾ തലത്തിലുള്ള ചെറുപ്രായത്തിലാണ് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ ഇന്നും ഓർക്കുന്നു, എൻ്റെ ഞാൻ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട് വിട്ടു പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് സ്കൂളാണ് അവരുടെ ഏറ്റവും വലിയ സങ്കല്പം. അവിടുത്തെ ടീച്ചേഴ്സ്, അവിടെ ത്രേശാക്കുട്ടി ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്ന് എൻ്റെ വീട്ടിലെ അമ്മ അടിക്കുന്ന കാര്യവും അച്ഛൻ ദേഷ്യപ്പെടുന്ന കാര്യവും ഒക്കെ പറയും. ആ അമ്മോനോട് അങ്ങനെ പറഞ്ഞോ, ഞാൻ വരട്ടെ, ഞാൻ ചോദിക്കാം. ഒരു ദിവസം ടീച്ചറ് വീട്ടിൽ വരുന്നു. വീട്ടിൽ വരുന്നത് ഈ സെൻസസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്ന വഴി തന്നെ എൻ്റെ അമ്മയോട്, അമ്മച്ചോട് ചോദിക്കുകയാണ്, കൊച്ചിനെ കണ്ടമാനമൊക്കെ ദേഷ്യപ്പെടുന്നുണ്ടില്ലേ? ഞാൻ പുറകിൽ നിന്ന് കേട്ടു, ഞാൻ സ്ഥലം വിട്ടവിടുന്ന്. അപ്പം ഞാൻ പറഞ്ഞത്,
ആ ഒരു രീതിയിലുള്ള ഒരു ബന്ധമുള്ള ഒരു സ്ഥലത്ത് കുട്ടികളുടെ സ്വപ്നങ്ങൾ വിഷയങ്ങളൊക്കെ പങ്കുവെക്കുന്ന അധ്യാപകർ അവരെ ആയിട്ടൊക്കെയുള്ള അവസരങ്ങൾ എത്രമാത്രം ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമില്ല, തൊഴിലധിഷ്ഠത്തിലേക്ക് മാറുമ്പോൾ മറ്റു പലതും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ? ആ കാലഘട്ടത്തിലല്ലേ നമ്മുടെ മനസ്സിൽ ഒത്തിരി സങ്കല്പങ്ങളുള്ളത്? ഒരു നല്ല ഒരു എന്താ ഒരു രീതിയിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്തുന്നുണ്ട് ആ കാലഘട്ടത്തിൽ ആ കുട്ടികളുടെ മനസ്സിൽ. ഈ പറയുന്ന ഇപ്പോഴത്തെ ഡ്രഗ്സ് അതുപോലെ മറ്റു പല രീതികളിലൊക്കെ തിരിഞ്ഞു പോകുന്ന കുട്ടികളിലേക്ക് ഒരു നൂതനമായ ഒരു ഒരു സങ്കല്പങ്ങളിവിടെ നിലനിൽക്കുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഒരു എത്തിക്സ് ആൻഡ് വാല്യൂസ് ചെറുപ്പത്തിലേക്ക് കൊടുക്കുന്നതായിരിക്കും. പണ്ടൊക്കെ മുത്തശ്ശിയമ്മമാർ കഥകളൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്ന പോലെ അതായിരിക്കും കൂടുതൽ കുട്ടികളുടെ മനസ്സിലേക്ക് ഒരു ഇൻപുട്ടായിട്ട് വരിക എന്നിരിക്കും. അതിങ്ങനെ വളർന്നു വരുമ്പോൾ ഞാനിത് പറയാതെ എനിക്ക് ബാക്കിലേക്ക് കടക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു പത്താം ക്ലാസ് വരെയൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞ കുട്ടികൾ സമയത്ത് തൊഴിലിനെ കുറിച്ചുള്ള ഒരു ആഭിമുഖ്യം വരികയും അവർ പ്ലസ് വണ്ണിന് ചേരുന്ന സന്ദർഭത്തിൽ അപ്പോഴും തൊഴിലിനെ കുറിച്ചുള്ള ഒരു സങ്കല്പം വെച്ചു പോകുന്നു, കുഴപ്പമൊന്നുമില്ല, തൊഴിൽ വേണം, ഞാൻ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ വെൽക്കം ചെയ്യുന്ന ഒരാളാണ്. കാരണം ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് പകരമായി ഇന്ത്യ തന്നെ ഉൽപ്പാദിപ്പിക്കണം കുടിൽ വ്യവസായത്തിലൂടെ എന്ന് നിരവധി ആർട്ടിക്കിൾ എഴുതി അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയുന്നു അതിനൊന്നും എതിരായിട്ടല്ലേ പറയും. ഈ വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങനെ വരുമ്പോൾ ഈ 11-12 ക്ലാസ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടാണ് ഞാൻ കാണുന്നത്. അവിടെയാണ് നമ്മളൊന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത്. ഇപ്പോഴത്തെ ആ ഒരു നിലനിൽപ്പിൽ എങ്ങോട്ട് യാത്ര ചെയ്യണമെന്ന് ഒരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുന്ന ഒരു ചൂണ്ടുപലകയായി നിൽക്കുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിൽക്കുമ്പോഴും വീണ്ടും ഡിഗ്രിക്ക് ചേരുമ്പോൾ തൊഴിലധിഷ്ഠത്തിനെ കുറിച്ചാണ് വീണ്ടും പറഞ്ഞു പോകുന്നത്. അവിടെ അതിൻ്റെ ആ സിലബസ് എങ്ങനെ കരിക്കുലം എങ്ങനെ ഫ്രെയിം ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു പ്രൈമറി ഡയറക്ടറേറ്റ് വേണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അംഗനവാടി മുതൽ ഒരു പ്രൈമറി വരെ, പ്രീ പ്രൈമറി പ്രൈമറി വരെയുള്ള ഒരു ഡയറക്ടറേറ്റ് ഈ കുഞ്ഞുങ്ങളെ കൂടുതൽ നെഞ്ചിനോട് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, അവരെ മനസ്സിലാക്കാൻ കഴിയുന്ന, അവരിലേക്ക് കൂടുതൽ ഇൻപുട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസത്തിനപ്പുറമുള്ള അനൗപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു രൂപവും ഭാവവും കൂടി പകർന്നു കൊടുത്തുകൊണ്ട് നല്ല കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഒരു സംവിധാനത്തിൽ ഈ പറഞ്ഞ അംഗനവാടി മുതൽ റിസർച്ച് വരെ ഒരു കുടക്കീഴിൽ വരുമ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുമോ എന്ന ഒരു സംശയം എൻ്റെ മനസ്സിൽ നിലനിൽക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊടുത്ത റിപ്പോർട്ടുകളിലൊക്കെ ഞാൻ പറഞ്ഞൊരു എന്താ ഒരു പ്രീ പ്രൈമറി അല്ലെ പ്രൈമറി ഡയറക്ടറേറ്റ് വേണമെന്നുള്ള ഒരു അഭിപ്രായം. കാരണം നല്ല അധ്യാപകരെ നിയമിക്കണം, ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ, അവരെ കൗൺസിലിംഗ് നടത്താൻ കഴിയും, നല്ല ശമ്പളവും കൊടുക്കണം. വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ ഈ ചെറു ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് എന്നെ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മറ്റു രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ മുതൽ തുടങ്ങണം. ഞാൻ അവിടെ വെച്ച സ്കൂളിൻ്റെ വിടുവാണ്. അത് കഴിഞ്ഞ് 10-ാം ക്ലാസ് കഴിഞ്ഞ് 11-12 വരുമ്പോൾ നമുക്കിപ്പോൾ തന്നെയുണ്ട്, 10 കഴിഞ്ഞ് കഴിഞ്ഞാൽ ITI അതുപോലെയുള്ള ക്രാഷ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. തൊഴിലധിഷ്ഠിതമായിട്ടൊരു സെലക്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് 10th കഴിയുമ്പോൾ കൂടുതൽ ആ പറഞ്ഞ രീതിയിലുള്ള ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൂടെ അവരെ അതിലേക്ക് കൊണ്ടുപോയി അവർക്ക് ഫുള്ളായിട്ട് ട്രെയിനിങ് കൊടുത്ത് ശാശ്വതമായ രീതിയിൽ ഈ രാജ്യത്തിൻ്റെ ഉൽപ്പാദന പ്രക്രിയയിൽ പങ്കാളികളാകുന്നവരായി മാറ്റേണ്ട ഒരു സംവിധാനം ഇന്നുള്ളതിൽ നിന്ന് കുറച്ചുകൂടെ വിപുലമാക്കണം. ഇൻഡസ്ട്രിയുമായിട്ട് ഇത് ലിങ്ക് ചെയ്യണം, ലിങ്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ 12th കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ 11th വരുമ്പോൾ നമ്മൾ പഠിക്കുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട്. ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയെ പുനഃക്രമീകരിക്കേണ്ടതാണ്. അതും ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെടണം. ഏതൊക്കെ കോഴ്സുകൾ, ഒരുപാട് സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ നമുക്ക് ഇപ്പോഴുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ രീതികളിൽ അതിനെ ജോലി കിട്ടത്തക്ക രീതിയിൽ അല്ലെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ഥാപനം നടത്തക്ക രീതിയിലുള്ള താല്പര്യമുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഡിഗ്രിക്ക് ചേർന്ന് കഴിഞ്ഞാൽ 4 വർഷം ഡിഗ്രി, ഞാൻ ഹയർ എഡ്യൂക്കേഷനിൽ കയറുകയാണ്, 4 വർഷത്തെ ഡിഗ്രി കോഴ്സ് ഡിസൈൻ ചെയ്ത് പോകുമ്പോൾ 1-ാമത്തെ വർഷം കഴിഞ്ഞൊരു വിദ്യാർത്ഥി പുറത്തിറങ്ങുന്നുവെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഒരു തൊഴിലധിഷ്ഠിത സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്. എനിക്കത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം തൊഴിലധിഷ്ഠിത സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ തൊഴിൽ മേഖലയിലേക്ക് കൂടുതൽ നിൽക്കുന്ന ഒരു കുട്ടിക്കാണ്. അപ്പോൾ 6-ാം ക്ലാസ് മുതൽ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകുന്നുണ്ടോ, ഒരു ഫിസിക്സ് എടുത്ത് പഠിച്ച് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആകാൻ ആഗ്രഹിക്കുന്ന, ഒരു ശാസ്ത്രജ്ഞനാകാൻ ആഗ്രഹിക്കുന്ന, ഒരു ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്ന മനസ്സിലേക്കൊക്കെ ഇടയ്ക്ക് വെച്ച് ഒരു തൊഴിലിലേക്ക് പോകാനും പോയി തിരിച്ചു വരാനുള്ള ഒരു അവസരത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം. 18 വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസ പ്രക്രിയയെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതിനെയൊക്കെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എതിർക്കാൻ വേണ്ടി പറയുന്നതല്ല എന്ന് തന്നെ ശ്രമിക്കുന്ന ആളുകൾ, എൻ്റെ പ്രായോഗിക വശത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ആശങ്കകൾ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടില്ല, അത് പറഞ്ഞു, അല്ലെങ്കിൽ അത് മന്ത്രിസഭ അംഗീകരിച്ചു, പാർലമെൻറ്റിൽ പോലും ചർച്ച നടന്നിട്ടില്ല. സംസ്ഥാനങ്ങളുമായി വിശദമായ ചർച്ചകൾ നടക്കണം. ഈ കൺകറന്റ് ലിസ്റ്റുള്ള വിദ്യാഭ്യാസം
ഇത് വരുമ്പോൾ ഇതിന് വരുന്ന അഡീഷണൽ ചെലവുകൾ എങ്ങനെ കേന്ദ്രം വഹിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ ആവശ്യമാണ്. അതൊക്കെ ഇനി നടക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്, സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടുള്ള ചർച്ച. രണ്ട് വർഷം ഡിഗ്രി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാൻ പോകുന്നത് ഒരു തൊഴിലധിഷ്ഠിത ഡിപ്ലോമയാണ് കൊടുക്കാൻ പോകുന്നത്, തൊഴിലധിഷ്ഠിതമായ ഡിപ്ലോമ. അതെങ്ങനെ ഒരു തൊഴിലധിഷ്ഠിതം എന്ന് പറയാൻ കഴിയുമെന്ന് വീണ്ടും എൻ്റെ ചെറിയ മനസ്സിൽ ആശങ്ക ഉയരുന്നുണ്ട്. മൂന്ന് വർഷം കഴിഞ്ഞാൽ ഒരു ഡിഗ്രി കൊടുക്കും. ആ ഡിഗ്രി, അത് തൊഴിലധിഷ്ഠിതം എന്ന് പറയുന്നില്ല, ഡിഗ്രി കൊടുക്കും. ഈ ഡിഗ്രി കൊടുത്തു കഴിഞ്ഞാൽ അവരവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഒരു വർഷം കഴിയുമ്പോൾ ഇറങ്ങുന്നു, രണ്ട് വർഷം കഴിയുമ്പോൾ ഇറങ്ങുന്നു. അവർക്ക് തിരിച്ച് വീണ്ടും വരാനുള്ള ക്രെഡിറ്റ് കൊടുത്ത് അവിടെ നിന്ന്, നല്ല കാര്യമാണ്. പക്ഷെ എത്ര വർഷത്തേക്ക് നിലനിർത്തും എന്ന് സെൻട്രൽ ഗവൺമെന്റ് കൃത്യമായി പറയേണ്ടതുണ്ട്. കാരണം 10 വർഷം കഴിഞ്ഞ ഒരു കുട്ടി ഫസ്റ്റ് ഇയർ ഡിഗ്രി കഴിഞ്ഞ് രണ്ടാം വർഷത്തേക്ക് വീണ്ടും വന്ന് ചേരുമ്പോൾ ആ കുട്ടികൾ യങ് ജനറേഷനായിട്ടുള്ള ഗ്യാപ്പ് അവിടെ വരുമ്പോൾ അവരുടെ ആ ഒരു ചിന്താഗതികൾ ഇതെല്ലാം എത്രമാത്രം കോളേജിൽ ചേർന്ന് പഠിക്കുന്നവരെ സംബന്ധിച്ചാണ്. അതോ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനിലേക്ക് ഈ മൂഡിനെ മാറ്റുകയും അവിടെ വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയുമാണെങ്കിൽ അത്ര പ്രശ്നമില്ല, ഇല്ലെങ്കിൽ അതൊരു പ്രായോഗിക ബുദ്ധിമുട്ടിലേക്ക് വരും എന്നാണ് ഞാൻ പറയുന്നത്. 4 വർഷമാണ് ഡിഗ്രിക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ 4 വർഷം കഴിയുമ്പോൾ ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രിയാണ് കൊടുക്കുന്നത്. പിന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള 5 വർഷത്തെ കോഴ്സുകൾ നിലനിർത്തുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ ആ ഒരു ലെവലിൽ, അപ്പോൾ 3 വർഷം കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പോകുന്ന ഒരു കുട്ടി വന്ന് ചേരുന്നത് വീണ്ടും അതിന് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കണമെങ്കിൽ തീർച്ചയായും 2 വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കണം ഇപ്പോഴത്തെ പോലെ തന്നെ. അപ്പം ഒരു കോളേജിൽ തന്നെ 1-year PG എന്നുള്ള രീതിയിലുള്ളതും അതുപോലെ തന്നെ 2 വർഷത്തെ PG അഡ്ജസ്റ്റ് ചെയ്യേണ്ട രീതിയിൽ നിലനിൽക്കുമോ എന്ന ഒരു സംശയം അത് എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നതും പ്രായോഗികമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു. അതിൻ്റെ കാരണം, ഇപ്പോൾ നമ്മളൊരു ഒരു MA അല്ലെങ്കിൽ MSc കഴിഞ്ഞ ഒരാൾക്ക് വീണ്ടും, അല്ലെങ്കിൽ BA കഴിഞ്ഞ BSc കഴിഞ്ഞ ഒരാൾക്ക് പഠിക്കണമെങ്കിൽ 2 വർഷത്തെ ചേരണമല്ലോ. അപ്പോൾ നിലവിലുള്ള ഡിഗ്രി സമുദായത്തിൽ നിന്ന് ഒരു PG ലെവലിലേക്ക് പോകുമ്പോൾ അവർ 2 വർഷ PG, അല്ലാത്തവരാണെങ്കിൽ 1-year കൊണ്ട് തീർക്കുന്ന ഒരു PG സംവിധാനത്തിലേക്കും 4-1-5 നിർത്തുന്ന രീതിയിലേക്കും കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ ഇത് രണ്ടും നിലനിർത്തേണ്ടായി വരികയല്ലേ. പിന്നെ ഒരു കാര്യം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, ഈ പറഞ്ഞ ടീച്ചേഴ്സിനെ സംബന്ധിച്ച്, സ്കൂളിലെ അധ്യാപകരെ സംബന്ധിച്ച് അവർക്ക് 4 വർഷത്തെ BEd ഡിഗ്രി കൊടുക്കുന്നു എന്ന് പറയുന്നത് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അവിടെ ഞാൻ എടുത്തു പറയാൻ, അടിവരയിട്ട് പറയാൻ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു അധ്യാപകനാകണമെന്ന് പൂർണ്ണമായി തീരുമാനിച്ച്, ഉദ്ദേശിച്ച്, ഉറപ്പിച്ച് അതിലേക്കൊരു ഫാഷൻ, ഒരു നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സ് നിൽക്കുന്നുവെങ്കിൽ ആ അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിക്ക് 4 വർഷ BEd കോഴ്സ് ചെയ്യുന്നത് നല്ലതാണ്. നല്ല രീതിയിൽ അവർക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും. ആ അധ്യാപകരാണ് പഠിപ്പിക്കാൻ വരുന്നതെങ്കിൽ അത് കൂടുതൽ ഗുണകരമായി മാറും എന്നതിന് ഞാൻ സംശയം ഇല്ല. പക്ഷേ ഇപ്പോൾ BEd കോളേജുകളിൽ നടക്കുന്ന 2 വർഷ BEd വീണ്ടും കണ്ടിന്യൂ ചെയ്യേണ്ടി വരില്ലേ, ഒരു ചോദ്യം വളരെ പ്രസക്തമായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് പോയ ഒരാൾ, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പോൾ +2 വല്ലോ അപ്പോയിൻമെന്റ് കിട്ടണമെങ്കിൽ BEd വേണം. ആ BEdന് ചേരണമെങ്കിൽ എവിടെ ചേരും? പുതിയ ഇപ്പോഴുള്ള നിലവിലുള്ള കുറെ കാലത്തേക്കെങ്കിലും ഈ 2 വർഷ BEdഉം കൂടി കൊണ്ടുപോകേണ്ടി വരും. അത് സംസ്ഥാനത്തിനും മറ്റ് സ്ഥലങ്ങളിലും എത്രമാത്രം ഫിനാൻഷ്യൽ ആയിട്ടുള്ള വിഷയങ്ങൾ വരും, ഇതൊക്കെ പരിശോധിക്കണം. ഇതൊക്കെ കൊണ്ടുവന്നാൽ നല്ലതാണ്, രണ്ടും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അതിന് കുറ്റമല്ല പറയുന്നത്. ഒരു പ്രൊഫഷണൽ ഡിഗ്രി പോലെ തന്നെ BEdനെ ഒരു എഞ്ചിനീയറിങ്ങോ മെഡിസിനോ പോലെ തന്നെ കൊണ്ടുവരുന്നത് കൊണ്ട് നല്ല ഉദ്ദേശ ശുദ്ധിയോടുകൂടി തന്നെ അതിനെ കാണുന്നു. അധ്യാപകരിലേക്ക് കൂടുതൽ ഇൻപുട്ട് കൊടുക്കുമ്പോൾ ഔട്ട്പുട്ടും കൂടുതലായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയും എന്ന ഒന്നിനെ വിശ്വസിക്കുന്നവരാണ്. എൻ്റെ സബ്ജക്ട് കോമേഴ്സ് ആണെന്ന് ഞാൻ, അതുകൊണ്ട് തന്നെയാണ് ഇൻപുട്ട് ഔട്ട്പുട്ടിനെ കുറിച്ചൊക്കെ പറയുന്നത്. കൊടുക്കുന്നതിന് പ്രൊപ്പോർഷനറ്റ് ആയിട്ട് നമുക്ക് റിസീവ് ചെയ്യാൻ, മെറ്റീരിയൽ എത്ര കൊടുക്കുന്നു അതിനനുസരിച്ചാണ് പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ എത്രമാത്രം നമ്മൾ, അതാണ് പ്രൈമറി തലത്തിൽ കൊടുക്കുന്ന സനാതന വിദ്യാഭ്യാസത്തിൻ്റെ പല മേഖലകളിലേക്കും കടന്നു പോകേണ്ട ഒരു കാലഘട്ടത്തിൽ തൊഴിലധിഷ്ഠിതത്തിലേക്ക് മാത്രം നിന്നുകൊണ്ട് ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ ഡീവിയേറ്റ് ചെയ്ത് പോകുമോ എന്ന സംശയം ഞാനിവിടെ രേഖപ്പെടുന്നത്. ഏതായാലും ഇത്രയും വരെ ഞാൻ പറഞ്ഞു നിർത്തി. അതിൻ്റെ 2-ാമത്തെ ഭാഗം ഹയർ എഡ്യൂക്കേഷനിലേക്ക് കടക്കുമ്പോൾ സ്കൂളുകളുടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല കാരണം സമയം കുറവാണ്. അതുമാത്രമല്ല ഹയർ എഡ്യൂക്കേഷനെ കുറിച്ചാണ് കൂടുതൽ പറയേണ്ടതെന്ന് പറയുന്നത്. ഈ മൾട്ടിപ്പിൾ എക്സിറ്റ് ഉണ്ടാകുന്നത് എത്രമാത്രം വിദ്യാഭ്യാസ മേഖലയിൽ എൻട്രി എക്സിറ്റ് അത് എത്ര ഗുണകരമാകും. 1 വർഷം കഴിയുമ്പോൾ പോകുന്നു, പിന്നെ കുറെ കഴിയുമ്പോൾ വരുന്നു. IRM KRM എന്ന് പറഞ്ഞ പോലെ ഫോക്കസ് ചെയ്യാതെ പോകുന്ന ഒരു മേഖലയിലേക്ക് പോകും. പക്ഷേ അത് കഴിയുന്ന കുട്ടികൾക്ക് അത് പഠിക്കാനുള്ള സംവിധാനം, നല്ല സർട്ടിഫിക്കറ്റ് തന്നെ, സെയിം യൂണിവേഴ്സിറ്റി തന്നെ സർട്ടിഫിക്കറ്റ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ നിന്ന് എഴുതാതെ അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ അതോട് ചേർത്ത് നിർത്തിയില്ലെങ്കിൽ കോളേജുകളിൽ ഈ പറഞ്ഞ രീതിയിൽ 17 വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികൾ, 18 വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികൾ ചേരുമ്പോൾ ചിലപ്പം 30 വയസ്സുകാരനും
പോയോ അല്ലെങ്കിൽ 28 വയസ്സുകാരനും ആ ക്ലാസ് മുറിയിൽ വന്ന് നമ്മൾ അഡ്മിഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അതിനെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നിർദ്ദേശിക്കുന്ന ഡിജിറ്റൽ സാങ്കേതങ്ങളും ഓൺലൈൻ വിദ്യാഭ്യാസ രീതികളും രാജ്യത്ത് വൻതോതിലുള്ള ഡിജിറ്റൽ ഡിവൈഡിങ്ങിന് കാരണമാകും. അത് പാർശ്വവൽസ്കൃത ആയിട്ടുള്ള ആളുകൾക്ക് എത്രമാത്രം അത് അഫോർഡബിൾ ആകും എന്ന് ചിന്തിക്കേണ്ടിയുണ്ട്. ഇപ്പം ഫാത്തിമ മാതാ നാഷണൽ കോളേജിനെ കാണുന്ന ഒരു തലത്തിലല്ല ഞാൻ കാണും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കോളേജുകളിലൊന്നാണ്, കേരളത്തിൽ എടുത്തു പറയാവുന്ന കേരള യൂണിവേഴ്സിറ്റി കീഴിലുള്ള ഒരു നല്ല കോളേജാണ് ഫാത്തിമ മാതാ നാഷണൽ കോളേജ്. അധ്യാപകരാണേലും വിദ്യാർത്ഥികളാണേലും അവിടെ നടപ്പാക്കുന്ന രീതിയിൽ സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ചില ഗവൺമെൻറ് കോളേജിലടക്കമുള്ള യാതൊരു സാങ്കേതിക വിദ്യയും ഒന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ എത്രമാത്രം ഇതിനെ പൂർണ്ണമായ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് പരിശോധിക്കുകയും അവരെ ആ ഗ്രേഡിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ 2030 ആകുമ്പോഴത്തേക്കും ഏതാണ്ട് ഇതൊക്കെ നടക്കുമെന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അതിൻ്റെ പ്രായോഗിക വശങ്ങൾ ഇതിലൊരു ഏത് കാര്യവുമായി ചിന്തിക്കുമ്പോൾ പണപരമായ ഒരു കാര്യമില്ലാതെ ഒരു കാര്യവും നടക്കില്ല. ഫൈനാൻഷ്യൽ റിസോഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് 6% നീക്കിവെച്ചതിനെ സ്വാഗതം ചെയ്തതും. അവിടെ ഒരു ചോദ്യം ഉദിക്കുന്നത് ഇതാണ്, നമ്മളെ സംബന്ധിച്ച് ഇത്രമാത്രം വിപുലമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാം അഡ്രസ്സ് ചെയ്ത് വരുമ്പോൾ കാലങ്ങൾ കുറച്ചുകൂടി എടുത്ത് വിവര സാങ്കേതിക വിദ്യയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അധ്യാപകരുമായിട്ടുള്ള ഡയറക്റ്റ് ഇൻട്രാക്ഷൻ അത് എത്രമാത്രം ഇപ്പോൾ നമുക്ക് കുറയുന്നത് പോലെ കുറയുന്നുണ്ടോ, ആ മേഖലയിലേക്കുള്ള അധ്യാപകരുടെ ആ എണ്ണത്തെ കുറച്ചുകൊണ്ട് ഉള്ള ഒരു സംവിധാനം വരുന്നുണ്ടെങ്കിൽ അത് തൊഴിൽ മേഖലയെ എങ്ങനെ ബാധിക്കുന്നു, അത് മറ്റ് സാംസ്കാരിക തലത്തിൽ ഡയറക്റ്റ് ഇൻട്രാക്ഷനിലൂടെ ഉള്ള ആ ഒരു ജീവിതത്തിന് പകരം വയ്ക്കുവാൻ ഒരു മെഷീനും മനുഷ്യനും തന്നെ ഉള്ള ഒരു സംവാദത്തിലൂടെ നടക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെയൊക്കെ എന്തുകൊണ്ട് നല്ല ക്ലാസ് മുറികളായി മാറുന്നു, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇന്ററാക്ട് ചെയ്യാൻ പോകുന്ന പോലെ തന്നെ അവർ കേൾക്കുന്നവർക്ക് തിരിച്ച് ചോദിക്കാൻ അവകാശമുണ്ട്. പക്ഷേ സ്കൂൾ ലെവലിലൊക്കെ സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഇവിടെ പ്രീ റെക്കോർഡഡ് വീഡിയോ വെച്ചിട്ട് ഈ പറഞ്ഞ രീതിയിൽ വിക്ടേഴ്സ് ചാനലിലൂടെ കൊടുക്കുമ്പോൾ സംശയം ചോദിക്കാൻ പറ്റുന്നില്ല. സ്കൂൾ തലത്തിലുള്ള കുട്ടികൾ വളരെ സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ പോകുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇടയ്ക്കെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും അധ്യാപകരുമായിട്ട് അവരുടെ സ്കൂളുകളിൽ വന്ന് ഇന്ററാക്ട് ചെയ്യുവാനും അവർക്ക് വേണ്ട വ്യത്യസ്തമായ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ നിലനിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടന്നു പോകുന്നില്ല. എനിക്ക് പറയാനുള്ള കരിക്കുലം തയ്യാറാക്കുമ്പോൾ അതിൽ വരുന്ന കരിക്കുലത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ എന്താ പറയുക സിലബസിൻ്റെയൊക്കെ ഭാഗമായി നിൽക്കുന്നിടത്ത് എത്ര പെർസെൻറ്റേജ് തൊഴിലധിഷ്ഠിതത്തിനും മറ്റുള്ളതിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ജനറൽ ആയിട്ടുള്ള നോളജ് കുട്ടികൾക്ക് കിട്ടും, എന്നാൽ ഒന്നിലും ഡെപ്തിലുള്ള നോളജിലേക്ക് പോകാൻ ഡിഗ്രി തലത്തിൽ കഴിയാതെ പോകുമോ എന്ന സംശയമാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ, ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ 49 കേന്ദ്ര സർവകലാശാലകൾ, 411 സ്റ്റേറ്റ് സർവകലാശാലകൾ, 123 ഡീംഡ് സർവകലാശാലകൾ, 282 പ്രൈവറ്റ് സർവകലാശാലകൾ എന്നിങ്ങനെ 865 സർവകലാശാലകളും അതിനപ്പുറത്തേക്കും നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അടിമുടി ഇത് മാറ്റം വരുത്തുമ്പോൾ ഈ ഇതിൽ എങ്ങനെ നമുക്ക് ബാധിക്കുന്നു എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകത ആയ വികേന്ദ്രീകരണത്തെ നമ്മൾ ഒരു സ്ഥലത്ത് പറയുമ്പോൾ അത് ഏകീകൃതമായിട്ടുള്ള ഒരു നയമായി ഇത് മാറുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ സാംസ്കാരികപരമായും അല്ലെങ്കിൽ ലാംഗ്വേജ് സംബന്ധിച്ചും റിമോട്ടായിട്ടുള്ള ഏരിയയിലുള്ള കുട്ടികൾ പഠിക്കുന്ന കോളേജുകൾ ഉൾപ്പെടെയുള്ളവർ ഒരു കാര്യത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഫോറിൻ സർവകലാശാലകളുടെ 100 ക്യാമ്പസുകൾ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറയുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിന് കാരണമുണ്ട്, ഇതിനു മുമ്പ് കേന്ദ്ര സർക്കാർ ഭരിച്ചിരുന്ന ആ UPA ഗവൺമെൻറ് ഉള്ള കാലഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠനം നടത്തിയ ഒരാളാണ് ഞാൻ. 280 സർവകലാശാലകളുടെ ക്യാമ്പസുകൾ ഇന്ത്യയിലേക്ക് വരുന്നതിനെ സ്വാഗതം ചെയ്യുകയും വ്യക്തമായിട്ട് ഞാൻ ആർട്ടിക്കിൾ എഴുതുകയും ചെയ്ത ഒരാളാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല. അന്ന് അതിലെ ചില യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരുമായിട്ട് ഇൻ്ററാക്ട് ചെയ്ത് പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരുമായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്ഷൻ നടത്താനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്ന് അവർ പറഞ്ഞത് അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് പറഞ്ഞത്, ഇവിടെ ഇന്ത്യയിൽ വന്ന് അവർ കുട്ടികളെ പഠിപ്പിക്കും, അത് ഡിഗ്രി PG തലത്തിൽ അല്ലെങ്കിൽ നൂതനമായ പുതിയ സാങ്കേതിക വിദ്യയിലേക്കുള്ള ഒക്കെ ഉള്ള കടന്നുപോക്കലിൻ്റെ ഭാഗമായി മാനേജ്മെൻ്റ് ആയിക്കോട്ടെ എന്തുമാവട്ടെ അത് പഠിപ്പിക്കുമ്പോൾ അവർ ഇവിടെ ഉള്ള ഒരു മിനിമം ഫീസ് ഈടാക്കി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 40 ലക്ഷം വേണം പുറത്തു പോയി. നമ്മുടെയൊക്കെ മക്കളൊക്കെ നമുക്കറിയാം സഹോദരന്മാരൊക്കെ ഉണ്ട്, ഒരു വർഷം പഠിച്ച് തീരണമെങ്കിൽ അവിടുത്തെ റെൻറ്റ് ഉൾപ്പെടെ എല്ലാം കൂടെ 10-40 ലക്ഷം രൂപ ചിലവ് വരും. 1-year PG പ്രോഗ്രാംസ് ആണ് കൂടുതലുള്ളത്.
ഇവര് പറയുന്നത് ഇവിടെ വന്ന് ഞങ്ങളുടെ ക്യാമ്പസ് തുറന്ന് പഠിപ്പിക്കുമ്പോൾ ഒരു 20 പകുതി ചെലവിൽ പഠിക്കാൻ കഴിയും കുട്ടികൾക്ക്. അതുമാത്രമല്ല പഠിച്ച് ഇറങ്ങുന്ന കുട്ടികളെ ഇവിടെ നിന്ന് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് എന്ന രീതിയിൽ ഫോറിൻ രാജ്യങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് അവർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുമെന്നാണ് അന്ന് പറഞ്ഞത്. ഞാൻ എന്നെ സ്വാഗതം ചെയ്ത് കൊടുത്തില്ല. അതിപ്പോൾ ഒരു 100 ക്യാമ്പസുകൾ വരാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറയുന്നതിനെ ഞാൻ കാണാം. അവിടെയൊക്കെ കമ്മ്യൂണിക്കേഷൻ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാനിത് പറഞ്ഞു വരുന്നത് നമ്മളുടെ കുട്ടികൾ ഇതിൻ്റെ ഇടയിൽ കേൾക്കുന്ന കുട്ടികളുള്ളത് അവർക്ക് വേണ്ടി ഞാൻ പറയുക, കുട്ടികളുടെ കോൺഫിഡൻസ് ലെവല് എവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇന്നത്തെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഒരു കോമ്പറ്റിറ്റീവ് വേൾഡിൽ കോമ്പീറ്റ് ചെയ്ത് പോകുന്നു, മാർക്ക് കിട്ടുന്നു, A+ കിട്ടുന്നു, റാങ്ക് കിട്ടുന്നു എന്നതിനപ്പുറം അവർക്ക് ഒരു വിഷയത്തെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിയും എന്നുള്ള ആ കോമ്പീറ്റ് ചെയ്യേണ്ട ആ ഒരു മാനസിക നിലയിൽ എവിടെയോ ചോർച്ച സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ സിവിൽ സർവീസ് എക്സാമിനേഷൻ്റെ ഇൻ്റർവ്യൂ ബോർഡിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. 2 പ്രാവശ്യം ഈ IAS IPS ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ ചെയ്യാൻ 5-അംഗ കമ്മിറ്റിയിൽ ഒരു ഭാഗ്യം ലഭിച്ച ഒരാളാണ്. ഞാൻ ഒരു കുട്ടിക്ക് 98% മാർക്കുള്ള കുട്ടികളൊക്കെ വന്ന് ഈ പറഞ്ഞ രീതിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം ഒരു ചോദ്യം ചോദിച്ചാൽ ഈസ് ഇറ്റ് റൈറ്റ് ഓർ റോങ് എന്ന് രണ്ടാമത് ചോദിച്ചപ്പോൾ ഐ തിങ്ക് ഇങ്ങനെ തല ചൊറിയാൻ തുടങ്ങി. അതങ്ങനെ ഇങ്ങനെ 70-80% ഒക്കെ മാർക്ക് കിട്ടി. കുട്ടികൾ ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള യാതൊരു നല്ല ധൈര്യമുള്ള മിടുക്കന്മാരായ മിടുക്കികളുമായ ആളുകൾ ആൻസർ ചെയ്യുന്ന കാണുന്നത് നമുക്ക് വളരെ വളരെ വ്യത്യസ്തമായിട്ട് കാണാം. അപ്പം പഠന പ്രക്രിയയെ ഒരു ഇതിലേക്ക് പോകുന്നുണ്ട്. സോഫ്റ്റ് സ്കിൽസ് വളർത്തിയെടുക്കുന്നതിൽ എത്ര മാത്രം നമ്മൾ വിജയിക്കുന്നുണ്ട് എന്നുള്ളത് യാനുകാലിക കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതിന് പ്രത്യേകമായി അത് പറയുന്നുണ്ട്, എവിടെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എങ്ങനെ ഏതൊക്കെ അങ്ങനെ വരുമ്പോൾ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ആ ഒരു മാധ്യമത്തെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കണം. നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുന്നു. ഞാൻ പറഞ്ഞല്ലോ ബീഹാറിൽ പോയി കഴിഞ്ഞാൽ കുട്ടികൾ, ഇനി അവരുടെ കാര്യം കൂടി പറയാം, അതൊരു സാംസ്കാരിക സാമൂഹിക വിഷയം തന്നെയാണ്. അവർ പഠിച്ച് ഡിഗ്രിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ എങ്ങും എന്തെങ്കിലും ചെറിയ തൊഴിൽ കിട്ടും. 2,000-3,000 രൂപയ്ക്കൊക്കെയാണ് അവിടുത്തെ കോളേജുകളിൽ പോലും അക്കൗണ്ടന്റുമാർ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നുവാണ്. അത് അല്ലാതെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് മറ്റു ജോലിയൊന്നും ഇല്ലെങ്കിൽ പാടത്ത് കൃഷിയിടങ്ങളിലേക്ക് അവർ വീണ്ടും നീങ്ങിയാണ്. കുറച്ച് പേര് നക്സൽ കൂട്ടങ്ങളിലേക്ക് മാറുകയും ചെയ്യുന്നു. അവർക്ക് ആ സംസ്ഥാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹിന്ദി സംസാരിക്കുന്ന ഏരിയയിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ കഴിയാതെ വരുന്നു. കേരളത്തിലേക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരു മേഖലയിലേക്കാണെങ്കിലും അതിനൊക്കെ മാറ്റം വരണം. ആ മാറ്റങ്ങളൊക്കെ വരണമെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നമ്മുടെ സംസ്കാരമുള്ള നമ്മുടെ മാതൃഭാഷയെ സ്നേഹിക്കുമ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഇന്ത്യയുടെ ഈ മണ്ണിൽ ഇന്റർനാഷണൽ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കാലഘട്ടമാകുന്നത് കൊണ്ടും നമുക്ക് വാതായനങ്ങൾ തുറന്നു കിടക്കുന്നത് കൊണ്ടും തൊഴിലധിഷ്ഠിതത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ അത് വേണ്ട എന്നാലും വേണം. മേക്ക് ഇൻ ഇന്ത്യയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് മൂവ് ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. സർവകലാശാലകൾ തന്നെ 2-3 ആയിട്ട് മാറുകയാണ്. ഗവേഷണ സർവകലാശാലകൾ, പാഠ്യോന്മുഖമായ സർവകലാശാലകൾ, സ്വയംഭരണ സർവകലാശാലകൾ, ഇങ്ങനെ 3 മാറുന്നു. ഈ അഫിലിയേറ്റഡ് കോളേജുകളുടെ പരീക്ഷകൾ നടത്താൻ വേണ്ടി മാത്രമുള്ള ഒരു സർവകലാശാലയായി ചില സർവകലാശാലകൾ മാറും. കാരണം നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ വരുമ്പോൾ റിസർച്ചിൻ്റെ എൻ്റെയർ കാര്യങ്ങൾ അവരായിരിക്കും തീരുമാനിക്കുക. അവരായിരിക്കും ഒരു പക്ഷേ, എൻ്റെ സംശയമാണ്, യൂണിവേഴ്സിറ്റികളുടെ റിസർച്ചിലേക്ക് കടന്നു വരുമ്പോൾ അവരായിരിക്കും ചിലപ്പോൾ ഏത് ടോപ്പിക്ക് വേണമെന്ന് പറയുന്നതിൽ പോലും സാങ്ഷൻ തരണമെങ്കിൽ അവരുടേതായ ഒരു രംഗം കടന്നു വരുമോ, സർവകലാശാലയുടെ ഇപ്പോഴുള്ള ഇതിൽ നിന്ന് വ്യത്യസ്ത വരുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. എൻ്റെ സംശയം മാത്രമാണ് കേട്ടോ, എന്നെ കേൾക്കുന്നവർക്ക് തിരുത്താം. എനിക്കിതിനെ ഒരു ചോദ്യത്തിന് മറുപടി പറയാനില്ല. എൻ്റെ ഒരു സംശയമായിട്ട് തന്നെ ഞാൻ വായിച്ച് വരുമ്പോൾ ഡെപ്തിൽ ചിന്തിച്ച് വരുമ്പോൾ, അതുപോലെ തന്നെ സ്കൂൾ തലങ്ങളിലേക്ക് ആർട്ടിസാൻസ് അങ്ങനെയുള്ള പലരെയും കൊണ്ടുവന്ന് ടോക്ക് നടത്താനുള്ള സംവിധാനം വരുമ്പോൾ അത് ഒരു രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ കടന്നുകയറ്റമായി മാറുമോ? ഏതെങ്കിലും വേണ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് ഒരു സനാതന ബോധത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അറിയാതെ അവരിലേക്കൊരു രാഷ്ട്രീയ ഒരു ഇഞ്ചക്ഷൻ, ഒരു കുത്തിവയ്പ് നടത്തുന്നതായി മാറുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. അത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, ഇത് പറയുന്നത് എതിർക്കാം നിങ്ങൾക്ക്. അത് ഇപ്പോഴും സംശയം അല്ല എന്ന് പറയട്ടെ, ചർച്ചകളിൽ പറയട്ടെ, ഇന്ന ഇന്ന രീതിയിലാണ്. ആരൊക്കെയാണ് അവിടെ വരുന്ന പ്രൊഫസേഴ്സായിട്ട് പുറത്തുനിന്നുള്ളവരെ നമ്മൾ വിളിക്കാറുണ്ട് ഇപ്പോൾ പല ഇതിനു വേണ്ടി. അതേപോലെ തന്നെ സ്കൂൾ തലത്തിലാണ് ആരൊക്കെയാണ് വരുന്നത്, അവരുടെ റിസോഴ്സ് പൂൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ആ എന്താ പറയുന്നത് നല്ല കാര്യങ്ങളാണ്, പക്ഷെ അത് എത്രമാത്രം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് കടന്നു വരുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതും പറയുകയാണ്. എംഫിലിൻ്റെ ഒരു പ്രോഗ്രാം നിർത്തലാക്കുന്നതിന് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ എംഫില് സത്യത്തിൽ കുട്ടികൾ എടുത്തതിന് ശേഷം അവർ പോകുന്നത് PhD ആക്ച്വലി അത് ആ PhD വിഷയം തന്നെ കുറച്ചും കൂടി എൻലാർജ് ചെയ്ത് അതിൽ തന്നെ നിന്നുകൊണ്ട് ആ കളത്തിൽ തന്നെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി തിരിഞ്ഞ്
ഒരു ഡെപ്തിലുള്ള പഠനം അല്ലാതെ ആ ബേസ് വെച്ചുകൊണ്ട് തന്നെ വീണ്ടും ഒരു പി എച്ച് ഡി എടുക്കുന്ന ജസ്റ്റ് ഫോർ എ പി എച്ച് ഡി ആയി മാറുന്ന ഒരു സംവിധാനം നിലനിൽക്കും. ഞാനൊരു കാര്യം പറയുകയാണ്, റിസർച്ചിനെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റ് സർവകലാശാലകളിലൊക്കെ എത്ര ശതമാനമാണ് പേറ്റൻസ് എന്ന് ആലോചിക്കണം. ഫോറിൻ സർവകലാശാലകളിലൊക്കെ കേരളത്തിൽ നിന്ന് പോയ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ആളുകൾ റിസർച്ച് ചെയ്തിട്ട് എത്രയോ പേറ്റൻസ് എടുക്കുന്നു എന്നും മനസ്സിലാക്കണം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ ആകെ കിട്ടിയിരിക്കുന്നത് 3 പേറ്റൻസ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മുടെ സർവകലാശാലകള് റിസർച്ചുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉന്നതമായ നിലയിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ എത്രമാത്രം കഴിയുന്നുണ്ട് എന്ന ചോദ്യം പ്രസക്തമായി നിലനിൽക്കുമ്പോൾ ഇതിനെ സ്ട്രെങ്തൻ ചെയ്യുവാനും ആ രീതിയിലുള്ള ചിന്താഗതികളിലേക്ക് ഇത് മാറ്റുവാനും കഴിയണം. ഒരു സാമൂഹ്യ വിഷയം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ഗവൺമെന്റ്, 2 ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റും വലതുപക്ഷ ഗവൺമെന്റും ഒക്കെ ഇരിക്കുന്ന കാലഘട്ടങ്ങളിൽ റിസർച്ച് ഗൈഡായിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ എൻ്റെ കുട്ടികളടക്കമുള്ളവർ പലരും നിരവധി റിസർച്ച് ചെയ്യുന്നവരും അതിൻ്റെ റിസർച്ച് ഇതിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ട് നമുക്ക് കേരളത്തിൽ ഈ പറഞ്ഞ ഗൈഡുമാരുടെ, അതിൻ്റെ ഒരു ചെയർമാനായിട്ടും ഒക്കെ ഞാനിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ പല പ്രാവശ്യം ഗവൺമെന്റ് എഴുതി, ഞങ്ങളുടെ റിസർച്ച് സ്കോളേഴ്സിനെ വിട്ടുതരാൻ ഗവൺമെന്റ് പ്രോജക്റ്റുകളെ കുറിച്ച് ഇവാലുവേറ്റ് ചെയ്യാൻ, ഒരു പൈസയും തരണ്ട, അവരുടെ ചെലവ് മാത്രം വഹിച്ചാൽ മതി. പക്ഷെ ഇവാലുവേഷൻ ഒരു 10 വർഷത്തെ പ്രോജക്റ്റ് എടുത്തിട്ട് 20 വർഷമായാലും തീരാത്ത രീതിയിൽ ഇങ്ങനെ കോസ്റ്റ് ഓവർ റൺ വരുമ്പോൾ നമ്മളുടെ സാങ്കേതിക വിദ്യയൊക്കെ വളർന്നു എന്ന് പറയുമ്പോഴും അവിടേക്കൊക്കെ ഇവരെ ഉപയോഗിക്കാനും ഗവൺമെന്റിന്റെ ഒരു ഇവാലുവേഷൻ സ്കീമിലേക്ക് ചേർത്ത് നിർത്താനും ഒരു സർക്കാരും തയ്യാറാകുന്നില്ല എന്ന് പറയുന്നത് എന്നെ ലജ്ജിപ്പിച്ചൊരു കാര്യമാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. നല്ല പ്രോജക്റ്റുകൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നതിന്റെ ആഫ്റ്റർ എഫക്ട്, അത് എത്രമാത്രം ഇനി ശ്രദ്ധിക്കണം, എവിടെയാണ് വീഴ്ച എന്നൊക്കെ കണ്ടെത്തുന്ന നല്ല മിടുക്കരായ കോളേജ് അധ്യാപകർ നമ്മുടെ കൂടെ ഉണ്ട്, റിസർച്ച് ഫെലോസ് ഉണ്ട്. നമ്മൾ എത്ര നല്ല കുട്ടി, എത്ര ഭംഗിയായിട്ട് ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ അതൊക്കെ ഉപയോഗിച്ചാൽ അവരുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു തീമുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടിയൊക്കെ നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്ന മേഖലയൊക്കെ അഡ്രസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. 4 വർഷ അധ്യാപക വിദ്യാഭ്യാസ കോഴ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ ഇടയ്ക്ക് വെച്ച് പഠനം ഇട്ടിട്ട് പോകുന്നവർക്ക് വീണ്ടും ഇങ്ങനെ അഡ്മിഷൻ കൊടുക്കുന്നു എന്നതിനെ കുറിച്ചുള്ള എൻ്റെ ആശങ്ക ഞാൻ നിങ്ങളെ അറിയിച്ചു. തൊഴിൽ വിദ്യാഭ്യാസ വ്യവസ്ഥയും സ്ഥാപനങ്ങളും കരിക്കുലവും ശക്തമാക്കുന്നതിന് പകരം അക്കാദമിക സംവിധാനങ്ങളെ ആകെ തൊഴിലധിഷ്ഠിതമാക്കാൻ ശ്രമിക്കുന്നത് ഗുണപരമായി തോന്നുന്നില്ല. നമുക്ക് നല്ല നല്ല എഞ്ചിനീയേഴ്സ് വേണം, ശാസ്ത്രജ്ഞന്മാർ വേണം, ഡോക്ടർമാർ വേണം, നമുക്ക് സിവിൽ സർവീസ്, അവരുടെയൊക്കെ ആ മനസ്സിലെ വലിയ സങ്കല്പങ്ങളെ ചെറുതായ രീതിയിൽ ഒന്ന് ആക്കി കൊണ്ടുവരികയും ഇടയ്ക്ക് വെച്ച് അവർ ഈ ഒരു രീതിയിൽ കൊഴിഞ്ഞു പോവുകയും ചെയ്യുമോ എന്ന സംശയമാണ് എന്നെ അലട്ടുന്ന ഒന്ന്. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുള്ള നയരേഖയുടെ സമീപനം ആത്മാർത്ഥമല്ല എന്നെനിക്ക് തോന്നി. കാരണം മാനുഷിക വിഭവങ്ങളിൽ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കേണ്ട പ്രസ്തുത മേഖലയെ സമഗ്രമായി പരിശോധിക്കുന്നില്ല എന്ന ഒരു ആക്ഷേപം ഞാൻ വെക്കുകയാണ്. അത് തിരുത്തേണ്ടതാണ് എന്ന് പറയുന്നു. UDF ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലും ഒക്കെ ഞാൻ ഇത് കഴിഞ്ഞ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ സംബന്ധിച്ചുള്ള 477 പേജിൽ ഏതൊക്കെ മാറ്റം വരുത്തണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു പല രീതിയിലും. ആ കൊടുത്തതിലൊക്കെ ഒരു പരിധിവരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെ, എങ്ങനെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്ന് പറയാതെ പോകുന്നുമുണ്ട് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ആനുകാലിക വിഷയങ്ങൾ ഗവേഷണങ്ങളും പഠനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായും പേറ്റന്റുകൾ നേടിയെടുക്കുന്നതിനായും സർവകലാശാലകളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് വിദേശ സർവകലാശാലകളുമൊക്കെയായി ബന്ധപ്പെടുത്തി പോകുമ്പോൾ അത് അനിവാര്യമാണ്. ലക്ഷക്കണക്കിന് കുട്ടികൾ പഠനം നടത്തുന്ന എഞ്ചിനീയറിംഗ്, നഴ്സിംഗ് പഠന മേഖലയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സ്ഥലത്തും പറഞ്ഞതായി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ട് വിട്ടുപോകുന്നു എന്നുള്ളതും വളരെ, അതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്, ഇതൊക്കെ ചെയ്യാം. മോഡേൺ മെഡിസിനും ആയുർവേദവും ഹോമിയോപ്പതിയും യുനാനിയും എല്ലാം ഇങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഏറെത്തിച്ച കാലഘട്ടത്തിൽ ആധുനിക മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ അലോപ്പതിക്കുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. മറ്റു പല കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കും. ഈ നമ്മൾ പറഞ്ഞു വരുന്ന സമഗ്രമായ ചില കാര്യങ്ങൾ ഈ പഠനത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ജസ്റ്റ് എൻ്റെ ഒരു സംശയം നിങ്ങളോടായിട്ട് ചോദിക്കുക, എന്നെ കേൾക്കുന്നവരായിട്ട്. ഈ അലോപ്പതിക്ക് പഠിക്കുന്ന ഡോക്ടേഴ്സ് പഠിക്കുന്ന പോലെ തന്നെയല്ലേ മറ്റുള്ള ആയുർവേദവും ഹോമിയോപ്പതിയും ഒക്കെ പഠിക്കുന്നത്? കാരണം ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് റാങ്കിൽ കൂടിയ ആളുകളെ നമ്മൾ ഈ പറഞ്ഞ അലോപ്പതി അത് പഠിക്കാൻ വേണ്ടി ഡോക്ടേഴ്സായിട്ട് വിടുമ്പോൾ അതിനല്പം റാങ്കിൽ കുറഞ്ഞവരെ ഈ പറഞ്ഞ ആയുർവേദത്തിലോ ഹോമിയോയിലോ അഭയം തേടുമ്പോൾ അവര് ഇപ്പം തന്നെ പലതും ഇത് നടക്കുമ്പോൾ ഇത് തമ്മിലൊരു ഏറ്റുമുട്ടൽ പലപ്പോഴും ഈ കൊറോണ കാലഘട്ടത്തിൽ ഞാൻ കണ്ടതുകൊണ്ട് പറയുക ഇത്. കാരണം ആ വിദ്യാഭ്യാസം ഇമ്പോർട്ടൻസ് കിട്ടേണ്ടതിനൊക്കെ കിട്ടണം.
അപ്പൊ അവിടെ നമുക്ക് പലതിനും ഇപ്പൊ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാണ് നമ്മൾ പോകുന്ന മെഡിക്കൽ കോളേജിൽ വേറെ എന്തെങ്കിലും നമുക്ക് വേണം. ആ സമ്പ്രദായത്തെ ഞാൻ പൂർണ്ണമായി സ്വീകരിക്കുന്നു, അലോപ്പതിക് സമ്പ്രദായത്തെ, അതിന്റെ പാർശ്വവശങ്ങൾ ദൂഷ്യവശങ്ങൾ ഒക്കെ പരിഹരിക്കുക, അല്ലെങ്കിൽ പ്രിവെന്റീവ് ആയിട്ടുള്ള ചില മെഡിസിൻസ് ആയുർവേദം കൊണ്ടോ അല്ലെങ്കിൽ അലോപ്പതി കൊണ്ടോ നടക്കുന്നുവെങ്കിൽ ഈ അലോപ്പതി രംഗത്ത് എത്താതെ തന്നെ പ്രിവെന്റീവ് ആയിട്ടുള്ള ഭക്ഷണക്രമങ്ങൾ കൊണ്ടും മറ്റു പല കാര്യങ്ങൾ കൊണ്ടും അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ കുറേയൊക്കെ പ്രായോഗികമായിട്ട് നടപ്പാക്കുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചും കൂടെ ദീർഘമായ വീക്ഷണം ഇവിടെ ആവശ്യമാണെന്ന് കരുതുന്നു. സമയം അതിക്രമിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. സമയം അതിക്രമിച്ച സ്ഥിതിക്ക് ഇനിയും നീട്ടിക്കൊണ്ടുപോകുന്നത് ഉചിതമല്ല. എനിക്ക് തന്ന സമയവും അതിനപ്പുറത്തേക്കും കടന്നു പോയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും എനിക്ക് വിശദമാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ റിപ്പോർട്ടുകൾ സമഗ്രമായി പഠിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ കയ്യിൽ വശമുണ്ട്. എന്നാലും പ്രായോഗിക വശത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാനും നിങ്ങളും നിലനിൽക്കുന്നത് ഒരേ സ്റ്റേജിലാണ് എന്ന് ഞാൻ കരുതുന്നു. പ്രായോഗികമായിട്ട് ഇതിനെ എത്രമാത്രം നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ഇപ്പം കൃഷിയെ സംബന്ധിച്ചുള്ള കാർഷിക സർവകലാശാലകളെ കുറിച്ചൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് പല സ്ഥലത്തും കൊടുത്തു പോകുന്നില്ല എന്നുള്ളത്. അഗ്രികൾച്ചർ എഡ്യൂക്കേഷൻ വിത്ത് അലിയർ ഡിസിപ്ലിൻസ് വിൽ ബി റിവൈവ്ഡ് എന്ന് പറയുന്നുണ്ട്, ഇല്ല എന്നല്ല. ഓൾദോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റീസ് കംപ്രൈസ് അപ്രോക്സിമേറ്റ് 9% ഓഫ് 9% യൂണിവേഴ്സിറ്റി, അതൊക്കെ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഒക്കെ നിൽക്കുമ്പോഴും പലതിനെക്കുറിച്ചും നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. രാജ്യത്തിന്റെ പൊതുവായ ഒരു തീരുമാനത്തിനോട് പങ്കാളിയായി നിന്നുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം 34 വർഷത്തിന് ശേഷം നടപ്പാക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. ആശങ്കകൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. പ്രൈമറി തലം മുതലുള്ളെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ക്ലാസ് മുതലുള്ള വിദ്യാഭ്യാസത്തിനെ കരിപ്പിടിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഓരോ സ്റ്റെപ്പിംഗ് സ്റ്റോണും കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ വേണം. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളെ ഈ വിഷയമായി എങ്ങനെ നമുക്ക് ബന്ധപ്പെടുത്തി അവരുടെ ആശങ്കകൾ ദൂരീകരിക്കാം എന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ പറയുന്ന സ്കൂൾ തലത്തിലൊക്കെയാണ് കോളേജിലെ പോലെ തന്നെ പറയുമ്പോൾ അത് പറയാതിരിക്കാൻ കഴിയും. നാഷണൽ അക്രഡിറ്റേഷൻ കൗൺസിലിൻ്റെ പോലെ തന്നെ സ്കൂളിലും അക്രഡിറ്റേഷൻ കൗൺസിൽ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 തരം സ്കൂളുകൾ ഉണ്ടാകും. ഒരു സൗകര്യമില്ലാത്ത പാവങ്ങൾ പഠിക്കുന്ന എൻ്റെ മനസ്സ് അവിടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പാവപ്പെട്ട ഒന്നിന് ഉടുതുണിക്കും മറുതുണിയില്ലാത്ത ഒരു വിഭാഗത്തിൻ്റെ പഠിക്കുന്ന സ്കൂളുകളെ കുറിച്ച് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നു. ഗ്രേഡ് ചെയ്യപ്പെടുമ്പോൾ നല്ല സൗകര്യങ്ങളുള്ള CBSE സ്കൂളുകൾ അടക്കമുള്ള സൗകര്യങ്ങളുള്ള സ്കൂളുകൾ ഒരു എ ഗ്രേഡ് അതിന് മുകളിലേക്കുള്ളത് പോവുകയും രണ്ടാമത്തെ സ്കൂളുകൾ മറ്റൊരു ഗ്രേഡിലേക്ക് വരികയും താഴ്ന്ന ലെവലിലേക്ക് ഗ്രേഡ് ലഭിക്കാതെ പോകുന്ന ഒരു വിദ്യാർത്ഥി വർഗത്തിൻ്റെ സ്കൂളുകളും അവിടെ സൃഷ്ടിക്കപ്പെടും എന്നുള്ളത് എത്രമാത്രം ശാസ്ത്രീയമാണ്. സ്കൂളുകളെ ഇങ്ങനെ റെക്കോർഡ് ഇങ്ങനെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അക്രഡിറ്റ് ചെയ്യണോ ഈ പറഞ്ഞ രീതിയിൽ അസസ് ചെയ്യണോ എന്ന് ഉള്ള ചോദ്യം നല്ലതാണ്. അങ്ങനെ എല്ലാം വന്നു. അപ്പം സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കണം താഴത്തെ ലെവൽ മുതൽ. ഇല്ലാത്തവന് ഭക്ഷണം കൊടുത്തിട്ടില്ലേ, അത് ആ രീതിയിൽ ഏറ്റവും ഉള്ള ആളുകൾ വരും. അതുപോലെ ഈ പറഞ്ഞ ഓട്ടോണമി അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറയുന്നത് 15 വർഷം കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഓട്ടോണമി എല്ലാവർക്കും കൊടുക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ആലോചിക്കണം. ഫാത്തിമ മാതാ നാഷണൽ കോളേജ് പോലെയുള്ള എന്ത് ചുരുക്കം കോളേജുകൾ വളരെ പ്രശസ്തമായ അങ്ങനെയുള്ള കോളേജുകൾ കൊടുത്ത് വരട്ടെ. ഇപ്പം ഇവിടെയാണ് രാജഗിരി ഉണ്ട്, ഞാൻ എറണാകുളത്താണ്. അതല്ലെങ്കിൽ സെന്റ് തെരേസാസ് ഉണ്ട്, സെന്റ് ആൽബർട്ട്സ് ഉണ്ട്, ഇങ്ങനെ ഈ സ്കൂളുകൾ ഒക്കെ ഓട്ടോണമി കിട്ടി വന്ന ഇതാണ്. അപ്പം അതൊക്കെ നിലനിൽക്കുമ്പോൾ ക്വാളിറ്റി നോക്കിയിട്ട് ഇത് കൊടുക്കേണ്ട ഒരു സംവിധാനത്തിൽ എക്സ്പീരിയൻസ് നോക്കിയിട്ട് അതിൻ്റെ സംവിധാനം കൊടുക്കുമ്പോൾ അത് വളരെയധികം ഒരു എന്താ ഒരു ഗുണകരമാണോ എന്ന സംശയം, ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഡിറ്റ്യൂറേഷൻ ഈ കൊടുക്കുന്നതിൽ ഉണ്ടാകുകയില്ലേ എന്നൊരു സംശയവും ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ക്വാളിറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുപോലെ ഈ ക്ലസ്റ്റർ ഇവിടെ ബഹുമാനപ്പെട്ട ആമുഖ പ്രസംഗം നടത്തിയ ബഹുമാനായ അദ്ദേഹം പറഞ്ഞു തരികയാണ്, ക്ലസ്റ്റർ സംവിധാനത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നു, ഈ ക്ലസ്റ്റർ സംവിധാനവുമായി ബന്ധപ്പെട്ട് നിന്ന ഒരു കോളേജാണ് ഞാൻ പഠിപ്പിച്ചിരുന്ന കോളേജ്, പ്രൈവറ്റ് കോളേജ്. അതിനോട് തന്നെ ചേർന്ന് നിന്നുകൊണ്ട് 3-4 ഗവൺമെൻറ് കോളേജുകളും ഉണ്ടായിരുന്നു. ഒരു റിസോഴ്സും ഷെയർ ചെയ്യാൻ തയ്യാറായില്ല. ക്രിസ്റ്റിക്ക് നന്നായിട്ട് അറിയാം, ഒരു കോളേജുകളും തമ്മിൽ ഷെയർ ചെയ്യാൻ അവർ തയ്യാറായിരുന്നില്ല. ലാബ് സൗകര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അധ്യാപകർ ആടുകയുടെയും പോയി ക്ലാസ് എടുക്കും, ഒന്നുമില്ല. അവസാനം കുറച്ച് ഹയർ എഡ്യൂക്കേഷൻ്റെ ക്രിസ്റ്റിയൊക്കെ കൂടെ അറിയാവുന്നത് അറിയാം, ഹയർ എഡ്യൂക്കേഷൻ്റെ ഫണ്ട് കൊണ്ടുവന്ന് കുറേ സെമിനാറുകൾ നടത്തി ഓരോ കോളേജുകളിലും നാഷണൽ സെമിനാർ എന്ന് പേരിട്ട് ഒരു ദേശീയ സ്റ്റേറ്റ് സെമിനാറിൻ്റെ പോലും ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ ആരുടെ കയ്യിലും പേരൊക്കെ വെച്ച് സെമിനാറുകൾ നടത്തിയ പണം ഉപയോഗിച്ചതല്ലാതെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ ക്ലസ്റ്ററിങ്ങിന് ഒരു കാഴ്ചപ്പാടുണ്ട്. ക്ലസ്റ്ററിങ് നല്ലതാണ്. സ്കൂൾ തലത്തിൽ തന്നെ 3000-5000 കുട്ടികളുടെ ക്ലസ്റ്ററിങ് എന്ന് പറയുമ്പം ഈ ചെറിയ സ്കൂളുകൾ ചില എന്താ ചില സ്ഥലങ്ങളിലേക്ക് ഉത്തരേന്ത്യ മുതൽ കാണണം നമ്മൾ, അല്ലെങ്കിൽ ആദിവാസി മേഖലയിലെ കേരളത്തിൽ വയനാട്ടിൽ ആ ചെറിയ സ്കൂളുകളൊക്കെ അടച്ചു പോവുകയും
ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു ക്ലസ്റ്റർ ഫോം ചെയ്യുകയും ചെയ്യുമ്പോഴും ഉദ്ദേശിക്കുന്ന രീതിയിലെ ഗുണകരമായ രീതിയിൽ ഇതിനെ മാറ്റം വരുത്താൻ കഴിയുമോ എന്ന് എൻ്റെ ചെറിയ മനസ്സിൽ ആശങ്ക നിലനിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടും എന്നെ ഇതിന് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. എൻ്റെ ആശങ്കകൾ നിങ്ങളുടെയും ആശങ്ക ആവാം, ചിലത് വിരോധമായിട്ടും അല്ലെങ്കിൽ വിപരീതമായിട്ടും നിലനിൽക്കുന്നുണ്ടാകാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാൻ മറുപടി പറയാൻ തയ്യാറാണ്. ഏതായാലും നല്ല ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ഫാത്തിമ മാതാ നാഷണൽ കോളേജ് പോലെയുള്ള ഒരു ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന അഭിമാനത്തോടുകൂടി കേരളത്തിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയാവുന്ന സ്ഥാപനത്തിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന IQAC ചേർന്ന് നടത്തുന്ന ഈ സെമിനാറിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you, sir. That impelling and incisive discourse. I know that my words could hardly do justice to the extent to which you have enlightened us by giving us such a comprehensive outlook of the NEP. Thank you very much indeed. Thank you. Next, we move on to our question answer session where participants can raise their queries with Dilip sir. And I invite Christy sir to take over. Christy sir. There are two questions I got from the participants. One question is, how can industry-academia linkage play its role in the new education scenario? Yes. ഇത് വളരെ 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 പ്രസക്തമായ ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇൻഡസ്ട്രിയും ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ലിങ്കേജ് ഉണ്ടാക്കണം. അതിന് സർക്കാർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. കാരണം ഏതൊക്കെ ഇൻഡസ്ട്രി, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒരു ഫേസ്ബുക്കിൽ ഒരു സംഭവം എഴുതിയിരുന്നു ഈ നേഴ്സിംഗ് പൂളിനെ കുറിച്ച്. അത് വേറൊന്നുമല്ല, ഇപ്പോൾ ഈ നമ്മളുടെയൊക്കെ വീടുകളിൽ പോലും ഹോം നേഴ്സ് എന്ന് പറയുന്ന 15,000-16,000 രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ നേഴ്സിംഗ് കുട്ടികൾ പഠിച്ചിറങ്ങുന്ന എന്താ നമ്മുടെ ആശുപത്രികളിൽ 10,000 രൂപ, 12,000 രൂപ, 8,000 രൂപ, 6,000 രൂപയൊക്കെ കൊടുക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഒരു നേഴ്സിംഗ് പൂൾ ഉണ്ടാക്കുകയും അത് ആ പൂള് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യണം. അവർ എത്ര നേഴ്സുമാരുണ്ടോ ക്വാളിഫൈഡ്, അവിടെ നിന്ന് വിദേശത്തേക്ക് പോകുമ്പോൾ അവർ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ അറിയണം എത്ര പേര് അങ്ങോട്ട് പോകുന്നുണ്ട്, ഇവിടെ എത്ര പേരുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു ജോലി കിട്ടണമെങ്കിൽ പ്രൈവറ്റ് മേഖലയിലുള്ള ഹോസ്പിറ്റലുകൾ ഈ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ നിന്ന് എടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും മിനിമം വേജസ് ഗവൺമെൻറ് റെസ്ട്രിക്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ, അത് നിർബന്ധമായിട്ട് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒക്കെ ജോലി കൊടുക്കാവുന്ന രീതിയിലേക്ക് ഇത് മാറും. ഒരുപക്ഷെ വീടുകളിൽ പോലും രാവിലെ ഒരു 8 മണി 9 മണിക്ക് വന്ന് വൈകിട്ട് ഒരു 5 മണി 6 മണി വരെ നോക്കി അതിനൊരു ഒരു മാന്യതയുള്ള തൊഴിലായി ഇത് മാറും. നമ്മൾ പുറത്തൊക്കെ പോയി ചെയ്യുന്ന നമ്മുടെ ആളുകൾ ആ ലെവലിലേക്ക് നമ്മൾ വളർന്നു. അപ്പം തൊഴിലധിഷ്ഠിതമായിട്ട് ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതിലേക്കല്ല ഞാൻ കിടക്കുന്നത്. ഈ ചോദ്യത്തിന് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അത് ചെയ്യേണ്ടത് ഏത് ലെവലിലുള്ള ജോലികളാണ് അവിടെ ലഭ്യമായിട്ടുള്ളത് എന്ന് സർക്കാർ തന്നെ ഒരു സർവേ നടത്തേണ്ടതുണ്ട്. ഇന്ന ഇൻഡസ്ട്രിയിൽ ഇന്ന ഇന്ന ജോലി സാധ്യത ഉള്ള ആളുകളെയാണ് ആവശ്യം, ഇന്ന ഇൻഡസ്ട്രിയിൽ ഹയർ ലെവലിലുള്ള ഇത്ര ആളുകളെയാണ് ആവശ്യം, ഇന്ന ഇന്നതിൽ. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനും ഈ കോഴ്സുകൾ നടത്തുമ്പോൾ ഇവരുമായി ബന്ധപ്പെടാൻ കഴിയും. പഠിച്ചിറങ്ങുന്ന അവർക്ക് തയ്യാറാണ് പലരും. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ, ഇവിടെ ആമുഖ പ്രസംഗം നടത്തിയ ബഹുമാന്യനായ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ, നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള കോഴ്സ് സ്ട്രക്ചർ ചെയ്തെടുക്കുകയും ഈ ഇൻഡസ്ട്രികളിലേക്ക് സപ്ലൈ ചെയ്യാനും ഉള്ള ഒരു സംവിധാനം ഉണ്ടായാൽ അത് നന്നാകും. അപ്പം നമുക്കതിന് ആ കരിക്കുലം ഡിസൈൻ ചെയ്യാനുള്ള അവകാശം തരണം. ആ ബന്ധങ്ങൾ പല കോളേജുകൾക്കും അത് സാധ്യമാകുന്ന ഒന്നാണ്, അത് ഇന്ന് ഇല്ല. നമ്മൾ പഠിച്ചു പോകുന്നു, പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് വിവിധ തലങ്ങളിലേക്ക് പോകുന്നു, അവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അക്കോമഡേറ്റ് വേണ്ട. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ട്, ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഈ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ഒരു 6 മാസം ഈ പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. 6 മാസം ആ ഇൻഡസ്ട്രികളിലൊക്കെ പോയി അവർ കണ്ട് അവർക്ക് ചെലവിനുള്ളത് മാത്രമേ, 6 മാസം പഠിച്ചു കഴിയുമ്പോൾ ആ എക്സ്പീരിയൻസ് അവർക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. അവിടെയാണ് പണ്ട് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ഒക്കെ കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഇൻഡസ്ട്രിയുമായിട്ടുള്ള കൊളാബറേഷൻ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനും ഇൻസ്റ്റിറ്റ്യൂഷനും ഇൻഡസ്ട്രിക്കും ഉണ്ടാകണം, ഇൻഡസ്ട്രിക്കും ഉണ്ടാകണം. അതിന് ചേർത്ത് നിർത്തിക്കൊണ്ട് ഇപ്പൊ ഇന്ന സ്ഥലത്ത് ഇത്ര പേരുടെ വേക്കൻസി വരാൻ സാധ്യതയുണ്ട്, നമ്മൾ ആ രീതിയിൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കാം. അബ്സോർവ് ചെയ്യുന്നുണ്ടെങ്കിലല്ലേ ട്രെയിനിങ് കൊടുത്തിട്ട് കാര്യമുണ്ട്. ഇത് പഠിച്ചിറങ്ങിയിട്ടും തൊഴിൽ കിട്ടാതെ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുട്ടികൾ ഇങ്ങനെ ഇരുട്ടിൽ തപ്പുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ആ ലിങ്കേജ് ഉണ്ടാക്കിയെടുക്കാൻ ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനും തമ്മിൽ. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഭാരതമാതാ കോളേജിൽ ഞാൻ ഒരു ഗവേണിംഗ് ബോഡിയിലുള്ള ഒരാളാണ്. ബഹുമാനപ്പെട്ട പിതാവ് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അതിലുള്ളയാളാണ്.
കഴിഞ്ഞ വർഷം 120 കുട്ടികളെയാണ് ടി സി എസ് അവിടെ നിന്നെടുത്ത്, 120 കുട്ടികൾ. ആ ഷിഫ്റ്റ് ഞാനൊന്ന് പറയാൻ പോവുകയാണ്. കാരണം 120 കുട്ടികളെ ബി എ ബി എസ് സി ബി കോം കാര്യം എടുത്തിട്ട് അവർ ട്രെയിനിങ് കൊടുത്തിട്ട് അവർ ടി സി എസ് അവർക്ക് ജോലി കൊടുത്തിരിക്കുകയാണ്. അവരെ പിരിച്ചുവിടുന്നില്ല അവർ, കാരണം കൂടുതൽ സൗകര്യം അവർക്കുണ്ടാവും എന്ന് പറഞ്ഞാൽ അവരിവിടെ നിലനിൽക്കും. അതേപോലെ തന്നെ ഒരു ഷിഫ്റ്റ് കാണുന്നത് ബി എ ബി എസ് സി എം എ എം എസ് സി ഒക്കെ പഠിച്ചിട്ട് ബാങ്കിൽ വരേണ്ട പ്രൊബേഷണറി ഓഫീസേഴ്സിന്റെ വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഇന്ന് ബാങ്കുകളിലേക്ക് വരുന്ന മുഴുവൻ ബി ടെക് വരാം. ഏതാണ്ട് 16, 17, 17, 18 ഞാനൊരു പഠനനടത്തിയിൽ നിന്ന് മനസ്സിലായി 60% ബി ടെക്കുകാർ ഇന്ന് ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നു പുതിയതായിട്ട് വന്ന ആളുകളിൽ. അപ്പം ഈ ഷിഫ്റ്റ് നമ്മൾ കാണണ്ടേ? അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷിഫ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിനെയൊക്കെ ഫോക്കസ് ചെയ്തിട്ട് എത്രമാത്രം ഗുണകരമായ രീതിയിൽ നമുക്ക് പ്രായോഗികമാക്കാൻ കഴിയും, ഒരു കോളേജിന് തന്നെ ചില ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത്ര കുട്ടികളെ തരാം എന്ന ട്രെയിനിങ് കൊടുത്ത് ആ ഒരു രീതിയിലേക്ക് കൊടുക്കുവാണെങ്കിൽ കുറേ ആളുകൾ താല്പര്യമുള്ള ഒരാ വഴിക്ക് പോകും, കുറേ ആളുകൾ ഈ പറഞ്ഞ സിവിൽ സർവീസ് ആസ്പിരൻസ് അങ്ങനെയുള്ള ഒരു വേറൊരു മേഖലയിലേക്ക് പോകും, എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ഹയർ ലെവലിലേക്ക് എന്താ പറയുക നമുക്ക് ഡോക്ടേഴ്സൊക്കെ ആകണമെന്നുള്ള ഒരു ആ ലെവലിലേക്ക് പോകും. ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റിയും അതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു അസസ്മെൻ്റ് കേരളത്തിൽ ആവശ്യമാണ് എന്ന് കരുതുന്നു. തീർച്ചയായും ചോദ്യം ചോദിച്ച ആളിനോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. So the second question is, so you expressed the concern for students from poor economic background, and also you are welcoming foreign universities to India. Is it contradictory? ഒരിക്കലും അത് കോൺട്രഡിക്ടറി അല്ല. കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ടായി നിൽക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളെ ഈ പറഞ്ഞ രീതി ക്ലസ്റ്റർ ഓഫ് സ്കൂൾസിൻ്റെ ഭാഗമാക്കരുത്, അവിടെ എത്ര കുട്ടികളുണ്ട് എന്നുള്ളതല്ല. കുറച്ച് കുട്ടികളാണെങ്കിലും ആ സ്കൂൾ നിലനിർത്തുകയും അവർക്ക് വേണ്ട ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ അവരെ ശ്രദ്ധിക്കുകയും ഒരുപക്ഷെ ഫോറിൻ സർവകലാശാലകളിലേക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലോടുകൂടി ഈ പറഞ്ഞ മറ്റുള്ള രീതിയിൽ പണം ചിലവാക്കാത്ത രീതിയിലൊരു സെർട്ടൺ പേഴ്സൻറ്റേജ് എങ്കിലും ഇങ്ങനെ വരുന്ന പുവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരെ അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഒക്കെ കടന്നു വന്ന് അവരെ അതിലേക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഗവൺമെൻറ്റും ഈ പറഞ്ഞ സർവകലാശാലകളും ഉണ്ടാക്കാൻ കഴിയണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുമല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ആ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ഫ്രീ ഓഫ് കോസ്റ്റ് അല്ലെങ്കിൽ ചെറിയ എമൗണ്ട് ഒക്കെ പഠിപ്പിച്ചുകൊണ്ടാണെങ്കിലും ചെയ്തു കൊടുക്കാനുള്ള സംവിധാനവും കൂടി വേണം. കാരണം ദേശീയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല മക്കളെ. നമ്മൾ നമ്മളുടെ ആളുകൾ കുട്ടികൾ പഴയ ചിന്തയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി പോവുക. ഞാനിപ്പോൾ നിങ്ങളുമായി സംസാരിക്കുന്നത് എനിക്ക് ഈ സിസ്റ്റം ഉള്ളത് കൊണ്ടും ഈ സാങ്കേതിക വിദ്യ ഉള്ളത് കൊണ്ടും ഇന്ന് പാവപ്പെട്ട കുട്ടികൾ സ്കൂൾ തലത്തിൽ ക്ലാസ്സുകളിലിരിക്കുന്ന പല കുട്ടികളും സങ്കടമാണ്. ചില സ്ഥലത്ത് നിന്നാൽ അവർക്ക് 2 GB ഡാറ്റയില്ല, കുറച്ച് കഴിയുമ്പോൾ പോകുന്നു. അവർക്ക് ഈ ഫോൺ തന്നെ നല്ല ഫോണില്ല, കുറച്ച് കഴിയുമ്പോൾ അല്ലെ കാറ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് വേറെ പല ആക്ടിവിറ്റീസിനും പോകുന്നു കുട്ടികൾ എന്നുള്ളതാണ് ലേറ്റസ്റ്റ് കാണുന്നൊരു സംഭവം. ഇത് ലൈനിൽ കയറും, ലൈനിൽ കയറി ഓണായി ഇരിക്കുകയാണ് അവിടെ ഉണ്ടെന്നാണ് കരുതുന്നത്. അത് കഴിഞ്ഞ് വേറെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും. അവിടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. സി ബി എസ് ഇ സ്കൂളുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളെപ്പോലുള്ള കോളേജുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, സാധാരണയുള്ള ചില സ്കൂളുകളിൽ നടക്കുന്ന സത്യസന്ധമായ വിക്ടേഷ. ഈ വിക്ടേഷ് ചാനലിൽ തന്നെ വേറൊരു രീതിയിൽ ഉപകരിക്കാൻ എനിക്ക് ഈ പറഞ്ഞൊരു സാമൂഹ്യ പ്രതിബദ്ധത ചോദിച്ചുകൊണ്ട് പറയും, തീർച്ചയായിട്ടും ഉപകരിക്കാൻ കഴിയും. ഈ കേരളത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പഠനം ഓരോ കാലഘട്ടം കഴിയുമ്പോൾ എവിടെയൊക്കെ അഡ്മിഷൻ ഉണ്ട്, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ഉണ്ട്, വൈവിധ്യമാർന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്, രക്ഷിതാക്കൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ കഴിയും, അതിലൂടെ അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട ഇൻപുട്ട് കൊടുക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകാം, ക്വിസ് കോമ്പറ്റീഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്യുകയും അവരെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയും. സനാതന മൂല്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പലതുമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും ആ ചാനൽ നിലനിർത്തിക്കൊണ്ടതിന്. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് പ്രീ റെക്കോർഡഡാണ്. അത് അവസാനം ഈ വയനാടുമൊക്കെ ഞാൻ പോയി കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം പോകേണ്ടി വന്നു എൻ്റെ ഒരു ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട്. കുട്ടികളോട് സങ്കടം, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് തന്നെ ഫോൺ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരെ കുറിച്ച് ഞാൻ കൺസേൺ പറയുന്നു. ആ കൊച്ചു പറഞ്ഞത് ഒരു പെൺകുഞ്ഞാണ്. ആ പെൺകുഞ്ഞ് എന്നോട് പറഞ്ഞു, സാർ എനിക്ക് എൻ്റെ അധ്യാപകരെ കാണണം, എനിക്ക് എൻ്റെ അധ്യാപകരെ കാണാൻ കഴിയുന്നില്ല, എൻ്റെ കൂട്ടുകാരെ കാണാൻ കഴിയുന്നില്ല. ഞാൻ അധ്യാപകരും പഠിപ്പിച്ച അധ്യാപകരും എൻ്റെ ഫ്രണ്ട്സും ഉള്ളത് കൊണ്ടാണ് സാറെ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞ കൊച്ചു കരിയായിരുന്നു, വീട്ടിലെ അറ്റ്മോസ്ഫിയർ ഞാനതിലേക്ക് കടക്കുന്നില്ല. എല്ലാ വീടും നമ്മളുടെ വീടുകളിലെ സൗകര്യം പോലെയാണെന്ന് കരുതരുത്. സൗകര്യങ്ങളുണ്ടെങ്കിലും സമാധാനമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത പല സാഹചര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതെല്ലാം നിലനിൽക്കുന്നു എന്ന് നമ്മൾ ഈ റിമോട്ട് കാലഘട്ടത്തിൽ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ ആ കൊച്ചു പറയുന്നത്, അന്നാണ് ഞാൻ അത് ഗവൺമെൻറ് ഒരു സജഷൻ എഴുതിയത്,
ഈ പറഞ്ഞ കുട്ടികൾ കാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഒരു 10, 11, 12 ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്കെങ്കിലും അവരുടെ അധ്യാപകരുമായി ഇന്ററാക്ട് ചെയ്യാൻ സമദൂരം പാലിച്ചുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ പ്രിക്കോഷൻ മെഷേഴ്സും എടുത്തുകൊണ്ട് അവർക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കണം. കാരണം മനസ്സിലാക്കാത്ത കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാനും ഇടയ്ക്ക് ഒന്ന് നേരിട്ട് കാണാനുള്ള ഒരു അവസരം എന്ന നിലയിൽ വേണം. ഷിഫ്റ്റ് സമ്പ്രദായം ഒക്കെ പണ്ട് കോളേജിലുണ്ടായിരുന്നല്ലോ. നമ്മൾ 9 മണി മുതൽ 1:30 വരെയും 1:30 മുതൽ 5:30 വരെയും ഒക്കെ പ്രീ ഡിഗ്രിയുള്ള കാലഘട്ടങ്ങളിൽ ഷിഫ്റ്റ് നടപ്പാക്കിയിട്ടുള്ളതാണ്. FM കോളേജ് ഉൾപ്പെടെയുള്ള കോളേജുകളിൽ രണ്ട് ഷിഫ്റ്റ് ആയിട്ട് വെച്ച് പിന്നെ അധ്യാപകർക്ക് ഒരു സ്പെഷ്യൽ ടൈം ടേബിൾ മതി. ഈ മാത്സ് പഠിപ്പിക്കുന്ന ആൾ 2 മണിക്കൂർ എടുത്തുന്ന ഒരു തെറ്റുമില്ല, അക്കൗണ്ടൻസി 2 മണിക്കൂർ എടുത്തുന്ന കരുതി കുഴപ്പമില്ല, ലാംഗ്വേജ് 1 മണിക്കൂർ ആയിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് എല്ലാവരും എല്ലാ ദിവസവും വരണ്ട, കൃത്യമായ രീതിയിൽ ഒരു സ്പെഷ്യൽ ടൈം ടേബിൾ വെച്ച് കാര്യങ്ങൾ കൊണ്ടുപോയാൽ വാഹന സൗകര്യം അവർക്ക് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികൾ കുറച്ചുകൂടെ ലൈവാകും. ഇപ്പം അവർ ഭയങ്കര നിരാശരാണ്, പേരൻസിനെ സംബന്ധിച്ച് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ ഈ ഇതിൽ ഒരുപാട് റിസർച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നത് ഈ പാവപ്പെട്ട കുട്ടികൾ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ പാവപ്പെട്ടവരെ എന്നും പാവപ്പെട്ടവരായി നിർത്തുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് മെയിൻ സ്ട്രീമിലേക്ക് അവരെ കൊണ്ടുവന്നുകൊണ്ട് അവരെയും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാക്കി നിർത്തുന്നതോടൊപ്പം തന്നെ ഫോറിൻ സർവകലാശാലകളിലേക്ക് അവർക്ക് കടന്നു വരുവാനും ഫീസ് ഇല്ലാത്ത രീതിയിൽ അവരെ എങ്ങനെ പഠിപ്പിക്കാൻ കഴിയുമെന്നും അവർക്കെങ്ങനെ ഒരു അവരുമായിട്ട് സംസാരിച്ച് ഒരു സെർട്ടൺ പെർസെൻറ്റേജ് അവർക്കൊരു ഇൻസെൻറ്റീവ് കൊടുക്കാൻ കഴിയും എന്ന സ്വപ്നമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഇത് ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതാണ്, സെൻട്രൽ ഗവൺമെൻറ് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. നമ്മുടെ തലത്തിലും ഇപ്പം ഗവൺമെൻറ് സ്കൂളുകളൊക്കെ വളരെയധികം ഭംഗിയായി ഇപ്പോൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്? ആ ഒരു കാര്യത്തിൽ ഞാൻ ഈ സർക്കാരിനെ അപലപിക്കുകയാണ്. സ്കൂളുകളുടെ കാര്യത്തിൽ കോളേജുകൾ വളർത്തർ ഫെയിലിയറായി പോകുന്നുണ്ട്. കോളേജ് വിദ്യാഭ്യാസം ഇത് പറയുമ്പോൾ രാഷ്ട്രീയമാണ് നിങ്ങൾ വരുന്നത്. രണ്ട് മിനിസ്റ്റേഴ്സും ഒരേ പാർട്ടിയിൽപ്പെട്ടവരാണല്ലോ. എൻ്റെ കാഴ്ചപ്പാട് ഞാൻ അസ് ചെയ്യുമ്പോൾ പല ഗവൺമെൻറ് ഈ ഗവൺമെൻറ് സ്കൂളുകൾ എങ്ങനെയാണ് ഹൈ ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ചോദിച്ചാൽ MB ഫണ്ട്, MLA ഫണ്ട്, പിന്നെ രക്ഷകർത്താക്കൾ സ്വരൂപിക്കുന്ന ഫണ്ട്, ഇതൊക്കെ കൊണ്ടാ. അതിനകത്ത് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJP ഒന്നുമില്ല, ഒരു രാഷ്ട്രീയമില്ല. അപ്പം അത് നമ്മളുടെ ഒരു ഭാഗമായി വരുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടേണ്ടവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുത്ത ആ സ്കൂളുകളെയും അവരെയും വളർത്തിക്കൊണ്ടുവരുന്ന ഉത്തരവാദിത്വമുണ്ട്. പാർശ്വവൽക്കരിച്ചപ്പെട്ടവരെ മാറ്റി നിർത്തുകയല്ല നമുക്ക് വേണ്ടത്, അവരെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ സ്കൂൾ തലത്തിലെ വിദ്യാഭ്യാസത്തിലെ പല കാര്യം പല സ്കൂളുകളും ഇപ്പം നല്ല ഭംഗിയായിട്ട് ചില ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളത് കണ്ടില്ല എന്ന് എല്ലാ CBSE മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. നല്ല സ്കൂളുകൾ വന്നാൽ കുട്ടികളുടെ തിരക്കുണ്ടാകും. അത് ഉണ്ടാകുന്നതനുസരിച്ച് ഇങ്ങനെയുള്ള കുട്ടികളെ പ്രത്യേകം കെയർ ചെയ്യുവാനുള്ള സംവിധാനം സോഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. ഇവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ പോലും കോളേജിൽ പഠിക്കുന്ന ഞാൻ ചോദിച്ചിട്ട് നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇടതുപക്ഷം ഇരുന്നാലും കൊള്ളാം വലതുപക്ഷം ഇരുന്നാലും ആര് ഭരിച്ചാലും കൊള്ളാം ഈ പറഞ്ഞ ഗ്രാൻഡൊക്കെ കൊടുക്കുന്നത് ഈ കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന എത്രയോ കയറി ഇറങ്ങി പ്രിൻസിപ്പാൾമാർ കാല് ചെരുപ്പും തേഞ്ഞ് ഞങ്ങളുടെ ഈ കോളേജ് അധ്യാപകരും ഒക്കെ പോയി ഈ പറഞ്ഞ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒക്കെ കാല് പിടിച്ചിട്ടാണ് അവർക്ക് കൊടുക്കേണ്ട ലംസം ഗ്രാൻഡ് മറ്റു പല ഗ്രാൻഡുകൾ പോലും നമുക്ക് റിലീസ് ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ എവിടെ നിൽക്കുന്നു? ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിൽക്കുന്ന നമ്മൾ ഇവരെയൊക്കെ തൊഴണം നമ്മൾ പോയിട്ട്. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞ് നിർത്താം അതിനെക്കുറിച്ച്, അവർ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നു. ഒറ്റ വാക്കിൽ ഞാൻ നിർത്തുക, IAS IPS പരീക്ഷകൾക്ക് എനി ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ എന്ന് എന്തുകൊണ്ട് വെച്ചിരിക്കുന്നു? മാർക്ക് മാത്രമല്ല മാനദണ്ഡമെന്ന് മനസ്സിലാക്കണം. 4 പ്രാവശ്യം എഴുതി തോറ്റി ജയിച്ചവനും ആഗ്രഹമുണ്ടെങ്കിൽ അവനും എത്താം ആ സിവിൽ സർവീസിലേക്ക്. അതാണ് വിശാലമായ ഒരു കാഴ്ചപ്പാട്. എന്തുകൊണ്ട് അത് മാറ്റുന്നില്ല? അവിടെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു അസസ്മെന്റ്, വ്യക്തിയുടെ പൂർണ്ണമായ ഒരു അസസ്മെന്റ് നടക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് മലയാളത്തിൽ കുട്ടികൾക്ക് പരീക്ഷ എഴുതാം. ഒരുപാട് മലയാളികളെ പരീക്ഷ എഴുതി ഇന്ന് ആ രംഗത്തേക്ക് വരുന്നു. ആ മേഖ അവർക്ക് ധൈര്യം കൊടുക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അത് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായെങ്കിൽ മാത്രമേ ഈ ഒരു കാറ്റഗറിയിൽ നിന്നുള്ള ആളുകൾ കൂടുതലായി വരികയുള്ളൂ എന്ന് ഞാൻ പറയുന്നു. ഉന്നതമായ സ്ഥലങ്ങളിലേക്ക് അവർ വരണം എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അത് യാതൊരു സംശയവുമില്ല. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വിദേശ സർവകലാശാല ഞാൻ പറഞ്ഞല്ലോ, അതിന് പോകേണ്ടവർ മാത്രം പോയാൽ മതി. നമ്മൾ വരുന്ന ഈ 100 സർവകലാശാലകളുടെ ബ്രാഞ്ച് വരുന്നു എന്ന് കരുതിക്കൊണ്ട് ഇവിടുത്തെ വിദ്യാഭ്യാസം മുഴുവൻ തകർന്നു എന്ന് ചിന്തിക്കുന്നെങ്കിൽ അത് ഉട്ടോപ്യൻ ചിന്തയാണ്, അത് തെറ്റായ ചിന്തയാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അവിടെ പോകേണ്ടവർ പോയാൽ മതി. ഫോറിനിൽ പോയി 40 ലക്ഷത്തിന് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവരുടെയും കാര്യം ശ്രദ്ധിക്കണ്ടേ? എല്ലാവരുടെയും കാര്യം ശ്രദ്ധിക്കും. 40 ലക്ഷത്തിന് ഒരു വർഷം പഠിച്ച് വരുന്നൊരു കുട്ടിക്ക് ഇവിടെ 20 ലക്ഷത്തിന് പഠിച്ചിട്ട് ആ ഫോറിൻ രാജ്യത്ത് അവർ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ എന്താ തെറ്റ്? നമുക്കതിനെ അതിനെ എതിർക്കാൻ പറ്റുമോ? നമ്മൾ ഇന്റർനാഷണലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ പറയുന്നു. ഇന്റർനാഷണലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ എവിടെയും പറയുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കേട്ട ഒരു വാക്കാണ് ഇന്റർനാഷണലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ. ഇന്റർനാഷണലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ നിൽക്കുന്നു, അതും ഇതും പരിഗണിക്കപ്പെടണം. എങ്ങനെ താഴ്ന്ന ലെവലിൽ നിന്ന് ഇന്റർനാഷണൽ ലെവലിലേക്ക് കുട്ടികളെ എത്തിക്കാൻ കഴിയും എന്ന് ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അതിൻ്റെ മാന്യമായ സ്ഥാനം കൊടുക്കണം. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ അതിന് അത്രമാത്രം മാന്യമായ ഒരു സ്ഥാനം കാണുന്നില്ല.
പഴയകാല ചരിത്രങ്ങളും നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പഠിച്ചു പഠിച്ചും അതെല്ലാം ഇങ്ങനെ തളന്തയും തക്ഷശിലയും പോലെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു പോകുമ്പോൾ സാങ്കേതിക സൗകര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഉന്നതമായ ശ്രേണിയിലേക്ക് എത്തേണ്ട ഒരു കാലഘട്ടത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഏത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ ഞാൻ പറഞ്ഞുതരാം. There is one last question. Has the NEP acknowledged the need for physical and mental health education at any level of education? അതിനകത്ത് പറയുന്നുണ്ട് മെന്റൽ ആൻഡ് ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ പരാമർശിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള പോംവഴികൾ എന്താണ് എന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. ചില സ്ഥലത്ത് അത് പറയുന്നുണ്ട്. നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു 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 എന്താ പറയുന്നത് ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഫ്രെയിമിൽ സത്യത്തിൽ ഇതാവുണ്ട് ഫ്രെയിം. എനിക്ക് കൃത്യമായിട്ട് എൻ്റെ അഭിപ്രായം പറയാൻ കഴിയും. ആ ഫ്രെയിമിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം? കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ പറഞ്ഞപ്പോൾ 200,000+ അപേക്ഷകൾ ലഭിച്ച് കുറേ കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന സ്റ്റേജിൽ എത്രമാത്രം കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും? അത് നമ്മളുടെ എന്താ പറയുക വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ എന്താണ്? അതുപോലെ തന്നെ ഈ ഇതിനും ഒക്കെ പക്ഷേ കുറവാണ്. ഈ ഫിസിക്കലി കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്. പറഞ്ഞു പോകുന്നുള്ളൂ. നമുക്കത് കുറച്ചും കൂടി ഗഹനമായ രീതിയിൽ വേണം. അതിൽ യോഗയെക്കുറിച്ച് പറയുന്നുണ്ട്, മെഡിറ്റേഷനെ കുറിച്ച് പറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സമയമുണ്ട്, ഒരു ക്ലാസ് മുറിയിൽ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ സെമസ്റ്ററൈസേഷൻ, ഞാനൊരു ചോദ്യം കൂടി ചോദിക്കണം, ഇതൊരു നല്ലൊരു അവസരമായിട്ട് ചോദിക്കാം അധ്യാപകരോട്. സെമസ്റ്ററൈസേഷൻ വന്നു, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, ആ സെമസ്റ്ററൈസേഷൻ വരാൻ ഹൃദയകുമാരി കമ്മീഷനിൽ അംഗമായിരുന്ന ഒരാളാണ് ഞാൻ. ഞാനും കൂടി അത് ഇടപെട്ടിട്ടാണ് നമ്മളിപ്പോഴത്തെ ആ ഒരു സംവിധാനത്തിൽ റെക്കമെൻഡേഷൻ ഒക്കെ അംഗീകരിച്ചു പോയത്. നമ്മളിപ്പം കുട്ടികൾ ഇത് ഈ സെമസ്റ്ററൈസേഷൻ വരുന്നതിന് മുമ്പുള്ള ആ വിദ്യാഭ്യാസവും ആനുവൽ സ്കീമും ഇതും തമ്മിലെടുത്താൽ ക്വാളിറ്റേറ്റീവ് ലെവലിൽ ഏതിനാണ് കൂടുതൽ പരിഗണന കൊടുക്കേണ്ടതെന്നൊന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, ഞാൻ കുറ്റവും കുറവും പറയുന്നില്ല. കുട്ടികൾക്ക് അറ്റൻഡൻസ് ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ അവതരിപ്പിക്കുന്ന ഈ ക്ലാസ്സിൽ അവതരിപ്പിക്കുന്ന സെമിനാറൊക്കെ എത്രമാത്രം ക്രിയാത്മകമായിട്ട് കോപ്പി അടിച്ച് അവിടെ നിന്ന് കൊടുക്കുന്നു. ഞാൻ അധ്യാപകനായിരുന്നല്ലോ, വളരെ അധ്യാപകനായിരുന്നല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. സത്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഇന്നുള്ള ഒരു കുഴപ്പം എവിടെയാണെന്നറിയാവോ? നമ്മൾ ആര് പറയുന്നു എന്ന് നോക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. അത് ഇന്ന പാർട്ടിക്കാരൻ പറഞ്ഞോ, അത് ഇന്ന ആൾ പറഞ്ഞോ, ശരിപക്ഷത്ത് നിൽക്കുന്ന ഒരു മനസ്സ് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടം. ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കും അതിനകത്തൊരു ശരിപക്ഷം ഉണ്ടാക്കാൻ കഴിയും. ഏത് വിശ്വാസിക്കും ഒരു ശരിപക്ഷം ഉണ്ടാക്കാൻ പറ്റും? കണ്ണ് കാണാതിരിക്കുന്ന അവസ്ഥയെ അല്ല അന്ധത എന്ന് പറയുന്നത്, ചെവി കേൾക്കാതിരിക്കുന്ന അവസ്ഥയെ അല്ല ബധിരത എന്ന് പറയുന്നത്. കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് യഥാർത്ഥമായ അന്ധത, കേട്ടിട്ടും കേട്ടില്ല എന്ന് നടിക്കുന്നതാണ് യഥാർത്ഥമായ ബധിരതയെങ്കിൽ ഞാനും നിങ്ങളും എത്രമാത്രം അന്ധന്മാരും ബധിരരുമാണെന്ന് നമ്മൾ ചിന്തിക്കണം. ആര് നല്ലത് ചെയ്താലും നല്ലതാണെന്ന്, മോശം ആണെങ്കിൽ മോശമാണെന്ന് പറയുന്ന ഒരു കൾച്ചർ ഫോറിൻ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്, ഏത് പൊളിറ്റിക്സ് ആണെങ്കിലും. അതിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നമ്മളെപ്പോഴും ഏതോ ഒരു വിഭാഗത്തിൻ്റെ മാത്രം ആളുകളായി നിന്നുകൊണ്ട് ചിന്തിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ രാജ്യത്തിൽ കൊണ്ടുവരുന്ന പലതിനുമെതിരെയും സമീപ രീതിയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്കറിയാവുള്ള പ്രീ ഡിഗ്രി ബോർഡ് വന്നത് പറയാതിരിക്കാൻ പറ്റില്ല. പ്രീ ഡിഗ്രി ബോർഡ് ടി എം ജെ ക്യുവിൻ്റെ കാലഘട്ടത്തിൽ കൊണ്ട് പിന്നീട് പ്രീ ഡിഗ്രി ബോർഡ് വന്നു, ആ പ്രീ ഡിഗ്രി ബോർഡ് മാറി പ്ലസ് ടു വന്നു, എല്ലാം ഒന്നു തന്നെയാണ്. വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അതിൻ്റെ അലകും പിടിയിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരുത്താതെ തന്നെയാണ്. ഇവിടെ പ്രിയപ്പെട്ട അച്ഛന്മാർക്കറിയാവുന്ന കാര്യമല്ലേ, അത് നമ്മൾ എന്തിനും ഇവിടെയൊക്കെ എതിർക്കുന്നു. ഞാൻ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പൂർണ്ണമായി എതിർക്കുന്നില്ല, പക്ഷെ എതിർക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് ബോധ്യം വരുന്നതിനെ പൂർണ്ണമായ രീതിയിൽ എതിർക്കുക തന്നെ ചെയ്യും. സജഷൻസ് നമ്മൾ കൊടുക്കണം. നമ്മൾ കുറ്റം പറയാൻ മാത്രം ആകരുത്. ഏത് റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കുമ്പോഴും നമ്മൾ വേണ്ടത് പോസിറ്റീവ് ഫാക്ടേഴ്സ്, നെഗറ്റീവ് ഫാക്ടേഴ്സ്, കോൺട്രഡിക്ഷൻസ്, അത് കഴിഞ്ഞ് നമ്മൾ ഇതെല്ലാം നോക്കിയിട്ട് സജഷൻസ് കൊടുക്കണം. ഈ സജഷൻസ് എത്രമാത്രം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് അവരാണ് പറയേണ്ടത്. ഇനിയും അതിന് ചർച്ചകൾ വേണം. ഏതായാലും ഫാത്തിമ മാതാ നാഷണൽ കോളേജ് വലിയൊരു യജ്ഞത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ യജ്ഞം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലൂടെ വരട്ടെ, കേരളത്തിലെ എല്ലാ കോളേജുകളിലും വരട്ടെ. ഇതിന് ഒരു തിരി തെളിയിക്കാൻ, വൈവിധ്യമായ രീതിയിൽ ചിന്തിക്കാൻ, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു സ്പാർക്ക് ഉണ്ടാക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്നെ കേട്ട എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പ്രത്യേകിച്ചുമുള്ള ആ ഒരു കടമയും അല്ലെങ്കിൽ അവരോടുള്ള ഒരു കർത്തവ്യവും നിറവേറ്റാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഏത് സമയത്തും ക്രിസ്റ്റിയോട് ചോദിച്ചാൽ എൻ്റെ ഫോൺ നമ്പർ കിട്ടും. നിങ്ങൾക്ക് വ്യക്തിപരമായ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് ഒക്കെ പോകുന്ന സന്ദർഭത്തിൽ നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത്, സിവിൽ സർവീസ് ഒക്കെ ആസ്പിറൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അവർക്ക് പറഞ്ഞുതരാം. ആ ബോഡി ലാംഗ്വേജ് പോലെ ഒരു ഇൻ്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് കേരളത്തിൽ ഇരിക്കുന്ന IPS ഉദ്യോഗസ്ഥന്മാരിൽ 3 പേരെ എനിക്കറിയാം ഇംഗ്ലീഷിന് തോറ്റ്, ഈ പറഞ്ഞ രീതി ചങ്ങനാശ്ശേരി പോയി തോറ്റിട്ട് 2nd എഴുതിയെടുത്ത് ഡൽഹിയിൽ പോയി എടുത്ത് ആളുകളുടെ തലപ്പാട്. ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളിലേക്ക് ലിമിറ്റ് ചെയ്യരുത് വിദ്യാഭ്യാസം.
നിങ്ങൾക്കൊരു കാഴ്ചപ്പാട് ഉണ്ടാകണം, സ്ട്രോങ് ആയ കാഴ്ചപ്പാടാകണം. അതിനുവേണ്ടി നിരന്തരം നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ നിങ്ങൾക്കും എവിടെയും എത്താൻ കഴിയും. മാർക്ക് മാത്രമല്ല മക്കളെ മാനദണ്ഡം. നിങ്ങളുടെ ഒരുപാട് കഴിവുകളുണ്ട്, അതിനെ നിങ്ങൾ പൂർണ്ണമായ രീതിയിൽ വിനിയോഗിക്കണം. പക്ഷേ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സോഫ്റ്റ് സ്കില്ല് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അത് നിങ്ങൾ എത്രമാത്രമാകുന്നു നിങ്ങളുടെ ഉള്ളിലുള്ള ആശയത്തെ നിങ്ങൾക്ക് ഹൗ ടു കമ്മ്യൂണിക്കേറ്റ്. മാനേജ്മെന്റ് എന്നുള്ള ഡെഫിനിഷൻ പോലും മാറിപ്പോയില്ല ഇപ്പം. ഞങ്ങളൊക്കെ, ഞാൻ എം ബി എക്ക് ഒക്കെ പഠിക്കുമ്പോഴും ഒക്കെ, അല്ലെങ്കിൽ ബി കോം മുതൽ പഠിക്കുന്ന കാലഘട്ടങ്ങൾ, പി ജിക്ക് പഠിക്കുന്ന, പീറ്റർ ഓഫ് സ്ട്രക്കറുടെ ഡെഫിനിഷൻ ഉണ്ട്, ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ ദ ഹെൽപ്പ് ഓഫ് അതേഴ്സ്. വാട്ട് ഈസ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ ദ ഹെൽപ്പ് ഓഫ് അതേഴ്സ്. ഇന്നത് മാറിയില്ലേ? ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ ദ ഹെൽപ്പ് ഓഫ് അതേഴ്സ് എന്നുള്ളത് മാറിയിട്ട് ഹൗ ടു മാനേജ് ഹിംസെൽഫ് ഓർ ഹേഴ്സെൽഫ് എന്ന ഒരു ലെവലിലേക്കാണ് നിൽക്കുന്നത്. എങ്ങനെ സ്വയം മാനേജ് ചെയ്യാൻ കഴിയും, സ്വയം മാനേജ് ചെയ്യാൻ കഴിയുന്ന എങ്ങനെയെന്നുള്ള ചോദ്യത്തിലേക്ക് എൻ്റെ മക്കൾ വരണം, കുട്ടികൾ വരണം. അവിടെയാണ് സെൽഫ് മാനേജ്മെന്റ് ആൻഡ് ക്രൈസിസ് മാനേജ്മെന്റ് എന്നുള്ള ഒരു ഏരിയ കടന്നു വരുന്നത്. നിങ്ങൾ നിങ്ങളെ മാനേജ് ചെയ്യാൻ കഴിവില്ലാത്ത ആളുകൾ ഒരു ജോലി കിട്ടി മറ്റുള്ളവരെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പം മാനേജ് ചെയ്യാനുള്ള സ്കില്ല്, സോഫ്റ്റ് സ്കിൽസ് ഒക്കെ നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ കോളേജിലൊക്കെ തന്നെ പല കോഴ്സുകളൊക്കെ വരുമ്പോൾ തീർച്ചയായും ആഡ് ഓൺ കോഴ്സുകൾ അല്ലെങ്കിൽ മറ്റേത് വരുമ്പോൾ ഇതിനു വേണ്ടിയുള്ള ഇമ്പോർട്ടൻസ് കൂടെ കൊടുത്തിട്ടുള്ള പുതിയ കോഴ്സുകളും കൂടി നിങ്ങൾക്ക് തരണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. തീർച്ചയായും എൻ്റെ കുട്ടികൾ നല്ല മെഡിക്കലായി വരട്ടെ. ഫാത്തിമ മദാ നാഷണൽ കോളേജിൻ്റെ ഇതിൻ്റെ മാനേജരച്ഛനോടക്കമുള്ള എല്ലാവരോടും, പ്രിൻസിപ്പൽ അടക്കമുള്ളവരോട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. പിന്നെ നിങ്ങളുടെ അധ്യാപനെ കുറിച്ച് ഞാനൊരു വാക്ക് പറയാം, അത് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ക്രിസ്റ്റിയെക്കുറിച്ച് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ ഉള്ളപ്പോൾ റിസർച്ച് ഓഫീസർ എന്ന നിലയിൽ 24 മണിക്കൂർ ജോലി ചെയ്യുകയും മുഖത്ത് എപ്പോഴും സന്തോഷത്തിൻ്റെതായ ഒരു പുഞ്ചിരി വിടർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത അധ്യാപകനാണ്. അതുപോലെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള അധ്യാപകരും അങ്ങനെയാണ് ഞാൻ കരുതുന്നു. ആ പ്രകാശം പരത്തുന്നത് പോലെ തന്നെ മറ്റുള്ളവരിലേക്കും അത് എത്തട്ടെ, പുതിയ തലമുറയിലേക്കും അത് വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് പരിചയം അവിടുത്തെ അധ്യാപകരെ എല്ലാവരുമായിട്ടില്ലല്ലോ, എനിക്ക് അറിയാവുന്നൊരു അധ്യാപകന്റെ പേര് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായും ഹെഡ് ഓഫ് ദ ഡിപ്പാർട്ട്മെന്റ് ഒരു വലിയ യജ്ഞത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിന്റെ ഡിപ്പാർട്ട്മെന്റ് ഇത് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വേണമെങ്കിൽ നമുക്ക് അടുത്തൊരു സെമിനാറിൽ ഒരു ഇംഗ്ലീഷിലുള്ള അതാക്കാം. ഞാനത് കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നല്ലതാണെന്ന് തോന്നുന്നു. വേണമെങ്കിൽ അങ്ങനെയാക്കാം. പക്ഷെ നമ്മുടെ കുട്ടികൾ കൂടി ഉള്ളപ്പോൾ ഇതാണ് നല്ലത് എന്ന് തോന്നി. വേണമെങ്കിൽ കുറച്ചും കൂടി ഹയർ ലെവലിലുള്ള കസ്തൂരി രംഗനെ ഒന്ന് സമീപിച്ചാൽ, ഞാൻ പറയുന്നു കസ്തൂരി രംഗനെ ഒന്ന് സമീപിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ അവിടുന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിനോട് സംശയം ചോദിക്കാനുള്ള അവസരം ഉണ്ടായാൽ അത് നന്നായിരിക്കും. പക്ഷെ അദ്ദേഹം ഇപ്പോൾ നിർത്തിയെന്ന് കേൾക്കുന്നു. കാരണം ഗവൺമെൻറ് പറഞ്ഞു എന്നാണ് ഈ കേൾക്കുന്നത്, എനിക്കറിയില്ല. കാരണം ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ ഡിസ്കഷൻ വന്നാൽ നിങ്ങളൊരു ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓഫർ എത്രമാത്രം ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് സംശയം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞതെന്ന് അറിയണം. ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു, സമയം നോക്കണ്ട. ആ ഒരു കാര്യത്തിൽ ഞാൻ ഏതായാലും ഒരു കാര്യം പറയുന്നു. ഇപ്പോൾ 1.5 മണിക്കൂർ, 12 മണി കഴിഞ്ഞതേ ഉള്ളൂ, 1.5 മണിക്കൂർ ആയിട്ടുണ്ട് മൊത്തം നമ്മൾ പത്രയ്ക്ക് തുടങ്ങിയിട്ട്. ഇതിൽ ഒരു ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാട് ഉണ്ടാവണം. തീർച്ചയായിട്ടും ഇത് പ്രാരംഭ ചർച്ച കുറിച്ച ബഹുമാനായ എന്താ സഹോദരനോട് ഉള്ള അല്ലെങ്കിൽ അച്ഛനോടുള്ള കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുന്നു. അദ്ദേഹം അതിൻ്റെ ഒരു വശം പറഞ്ഞു, അതിൻ്റെ രണ്ട് വശങ്ങളിലേക്ക് ഞാൻ കടന്നുപോയി എന്നേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഇതിലില്ല. കൺസെൻസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമെങ്കിൽ ഗവൺമെൻറ് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്യണം, സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്യണം. ഇതിൻ്റെ എല്ലാം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ നല്ലത് ഏത് വന്നു, ഇപ്പം മോശം വന്നാലും നല്ലത് വന്നാലും സഹിക്കുന്നത് വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികൾക്ക് ഗുണകരമായത് എന്താണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം. അങ്ങനെയെങ്കിൽ അധ്യാപകരായ നമ്മൾ പുതിയ സംവിധാനങ്ങളെക്കുറിച്ച് അവരെ പഠിപ്പിക്കുകയും കൂടുതൽ ജോലി കിട്ടത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളിലേക്ക് നീങ്ങുകയും വേണം. സോഫ്റ്റ് സ്കിൽ പോലെയുള്ള കാര്യങ്ങൾ കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം പഠനത്തോടൊപ്പം എന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. I hand it over to Jaya Miss. The concluding session of our seminar, and it's my pleasure to invite Dr. S. Parvathy, Associate Professor and Dean of Arts, to propose the vote of thanks. Honorable Resource Person Dr. M. C. Dilip Kumar, former Vice Chancellor, Sri Shankaracharya University of Sanskrit, Kaladi. Our Pro Manager, Reverend Father Abhilash Grigori, our respected Principal, Dr. Vincent Netto, members of the faculty of the Department of English, and my dear participants. The webinar on decoding the new education policy 2020, major challenges and opportunities, has almost come to a close. And it is my duty
to propose a word of thanks to all who participated in this webinar and made it undoubtedly a grand success. I deem it my privilege to extend my sincere gratitude to our manager, Reverend Father Anil Jose, chairman of the webinar, and Dr. Vincent Netto for their valuable contribution towards organizing the webinar series. On behalf of the Department of English, I thank our program manager for his benedictory address and Dr. Vincent Netto for his inaugural address. Thank you. Dr. M.C. Dilip Kumar, former Vice Chancellor of the Sri Shankara University, delivered a very effective and in-depth talk on the new education policy, which is indeed a paradigm shift in the new education system. Dilip sir has given us an all-encompassing view of the NEP by dealing with the practical side of its implementation, as well as the ideal enshrined therein. He talked about the importance of English education, courses that offer employability, issues related to teaching in the higher education system, collaboration with foreign universities, campus recruitments, clustering, mental and physical education, importance of communication skills, and so on. He also suggested that the national education policy should address all issues pertaining to the teaching-learning process. Drawbacks should be pointed out and recommendations put forward in the NEP in order to engender a nation of educationally advanced and future-ready citizens. On behalf of the manager, IQSE coordinator, and the members of the Department of English, I extend my sincere gratitude to you, dear sir. I fully know, words are not enough to thank you so much for your valuable time spent with us. Thank you, sir. Thank you. I take this opportunity to place on record my sincere thanks to our HOD, Dr. Cynthia Catherine Michael, who coordinated the members of the faculty and the students of the Department of English and worked hard towards making this webinar a reality. Thank you, Cynthia. Dr. Shaiju PN, IQSE coordinator, is a very enthusiastic and vibrant person who does selfless work for the institution as a coordinator of the IQSE. Dr. Shaiju, Mr. Prijit, and Dr. Sijin are the trio, the strength of the IQSE, who extend all assistance, including the technical support required for the webinars. On behalf of the Department of English, I extend my sincere gratitude to all three of them. Mr. Christy Clement, my colleague, sir, has said a lot about Christy Clement as a very vibrant person, a very cheerful person. He is organizing secretary of this webinar. He is the pride of the department. Though he was asked to organize the seminar in such a short notice, he has performed the task wonderfully well. Thanks a ton, dear Christy. I thank all the members of the faculty of the Department of English, especially Jaya Sunny, who anchored the program, for their valuable presence throughout the seminar. Last but not the least, I thank all the participants of the webinar, including our research scholars, students, whose participation has made this webinar a success. Thank you so much. Thank you very much, ma'am. That brings us to the end of our session. Hope you've had a most fruitful engagement. Thank you. Thank you all very much. Thank you, Jaya, Parvati.